മാനിവർത്തിതും കുലക്ഷയകൃതം ദോഷം പ്രപശ്യഭിർജനാർദ്ദന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജനാർദ്ദന, ലോഭാവേശം കൊണ്ട് ഇവർ ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോട് പൊരുതുന്നതിലും ദോഷം കാണുന്നില്ലെങ്കിലും കുലക്ഷയത്തിൽ നിന്നുണ്ടാകുന്ന ആപത്തുക്കളെ കുറിച്ചറിവുള്ള നമ്മൾ ഈ പാപകർമ്മങ്ങൾ എന്തിന് വ്യാപൃതരാകണം? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാ സനാതനാഃ ധർമ്മേ നഷ്ടേ കുലം കൃഷ്ണം അധർമ്മോഭിഭവത്വദാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വംശം നശിക്കുന്നതോടുകൂടി ഏറെ കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അധർമാഭിഭവാത് കൃഷ്ണ പ്രതുഷ്യന്തി കുലസ്ത്രിയഃ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയാ ജായതേ വർണ്ണസങ്കരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ടു നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോവും. അല്ലയോ വിഷ്ണുകുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സംകരോ നരകായൈവ കുലജ്ഞാനാം കുലസ്യ ച വദന്തി പിതരോ ഹ്യേഷ്യാം ലുപ്തപിണ്ഡോദകക്രിയാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആവശ്യമില്ലാത്ത ജനവർദ്ധനയുണ്ടായാൽ കുടുംബങ്ങൾക്കും കുലപാരമ്പര്യങ്ങൾ കളഞ്ഞുകുളിച്ചവർക്കും ജീവിതം നരകതുല്യമാകുന്നു. അധപ്പതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾ കാലം തോറും പിണ്ടമോ ഉദകക്രിയയോ കിട്ടായകയാൽ അധപ്പതിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദോഷേ രേദേഹി കുലജ്ഞാനാം വർണ്ണസങ്കരകാരകൈഃ ഉത്സ്യാദ്യേ ജാതിധർമാഃ കുലധർമാശ്ച ശാശ്വതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുടുംബ പാരമ്പര്യം നശിപ്പിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങളാൽ ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകുന്നു. തന്മൂലം എല്ലാ തരത്തിലുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉത്സന്ന കുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതീത്യനുശുശ്രുമാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ ജനാർദ്ദന, കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് എന്നും നരകത്തിൽ ജീവിക്കേണ്ടി വരുമെന്ന് ഗുരുപരമ്പര വഴി അറിഞ്ഞിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഹോ ബദ മഹത് പാപം കർത്തും വ്യവസിതാ വയം യദ്രാജ്യസുഖലോഭേന ഹന്തും സ്വജനമുദ്യതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യദി മാമ പ്രതീകാരം ശസ്ത്രം ശസ്ത്രപാണയഃ ധാർധരാഷ്ട്രാരണേ ഹന്യു തന്മേ ക്ഷേമതരം ഭവേത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയ ഉവാച ഏവമുക്താർജുന സംഘേ രഥോപസ്ഥ ഉഭാവിശദ് വിസൃജ്യ സശരം ചാപം ശോകസംവിഘ്നമാനസഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ ഇരിപ്പായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്സത്. ഇതി ശ്രീ മഹാഭാരതേ സദസഹസ്രയാം സംഹിതായാം വൈയസികം ഭീഷ്മപർവാണി ശ്രീമദ് ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ അർജുന വിഷാദയോഗോ നാമഃ അഥ പ്രഥമോധ്യായഃ. ഹരി ഓം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ ഒന്നാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ധന്യമാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കീർത്തനം ചെയ്തോളൂ. 1 മിനിറ്റ് 2 മിനിറ്റ്. ഓക്കെ മാതാജി. വിജയ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. അമ്പാടി തന്നീലോരുണ്ണി ഉണ്ടങ്ങനെ ഉണ്ണിക്കോരുണ്ണി കുഴലുമുണ്ടങ്ങനെ ഉണ്ണിക്കു പേരു ഉണ്ണികൃഷ്ണനെന്നങ്ങനെ ഉണ്ണി വായറ്റത്തു ചോറുമുണ്ടങ്ങനെ ഉണ്ണിക്കൈ രണ്ടിലും വെണ്ണയുണ്ടങ്ങനെ ഉണ്ണിക്കാൽ കൊണ്ടൊരു നൃത്തമുണ്ടങ്ങനെ ഉണ്ണിത്താളകൾ ചിലമ്പുമുണ്ടങ്ങനെ ഉണ്ണിക്കാൽ രണ്ടും തുടയങ്ങനെ ഉണ്ണിയാരയിലേക്കിങ്ങിണി അങ്ങനെ ചങ്ങാതിയായിട്ടൊരേട്ടനുണ്ടങ്ങനെ ചങ്ങാതിമാരായി പിള്ളരുമങ്ങനെ ശങ്കരൻ കൂടെ പുകഴ്ത്തുന്നതങ്ങനെ വൃന്ദാവനത്തിലൊരാഘോഷമങ്ങനെ ദുഷ്ടരെ കൊല്ലുന്ന കൂത്തുകളങ്ങനെ രാസക്കാളിക്കുള്ള കോപ്പുകളങ്ങനെ പീലിത്തിരുമൂടി കെട്ടിക്കൊണ്ടങ്ങനെ പിച്ചകമാലകൾ ചാർത്തിക്കൊണ്ടങ്ങനെ പേർത്തുമോടക്കുഴൽ മിന്നുമാറങ്ങനെ ഓമനയായ തിരുനെറ്റിയങ്ങനെ തൂമയിൽ നല്ല കുറികളുമങ്ങനെ ചിത്തം മായക്കും പുരികങ്ങളങ്ങനെ അഞ്ജന കണ്ണന മാനസയുമങ്ങനെ ചെന്തൊണ്ടി വായ്മലർ ദന്തങ്ങളങ്ങനെ കൊഞ്ചൽ തൂളുമ്പും കവിളിണായങ്ങനെ കുണ്ടലം ഇളകുമാറങ്ങനെ രത്നക്കുഴലും വിളിച്ചുകൊണ്ടങ്ങനെ കണ്ടേ വിലസുന്ന കൗസ്തുഭമങ്ങനെ വിസ്തൃതമാം തിരുമാറിടമങ്ങനെ ഓടൽ കുഴൽ വിളി പൊങ്ങുമാറങ്ങനെ പേടമാൻ കണ്ണിമാരോടുമങ്ങനെ കോടൽക്കാർ വർണ്ണന്റെ ഇടുകളങ്ങനെ അമ്പാടി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ ഉണ്ണിക്കോരുണ്ണി കുഴലുമുണ്ടങ്ങനെ അമ്പാടി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ ഉണ്ണിക്കോരുണ്ണി കുഴലുണ്ടങ്ങനെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ധന്യമാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ധന്യമാതാജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ധന്യമാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്.
Om Ajnanatimirandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. He Krishna Karuna Sindho Dinabandho Jagatpati Gopesha Gopika Kanta Radha Kanta Namosture Tapta Kanjana Gaurangi Radhe Vrindavaneshwari Vrishabhana Sute Devi Pranamami Haripriye. Namo Vishnu Padaya Krishna Prestaya Bhutale Srimate Bhaktivedanta Swami Iti Namine. Namaste Saraswate Deve Gauravani Prasharini Nirvishesha Shunyavati Paschatya Deshatarini. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhaktivinoda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Mukam karoti vachalam bhangam langayate girim yatrapadamaham vande paramananda madhavam. Om Shri Krishna Paramatmane Namaha. Om Shri Krishna Paramatmane Namaha. Om Shri Krishna Paramatmane Namaha. Namo Vishnu Padaya Krishna Prishthaya Bhutale Srimati Bhakti Vedanta Swami Iti Namine. Namaste Saraswati Devi Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaur Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna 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 Hare Hare. Hare Rama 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 Hare Hare. Hare Krishna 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 Hare Hare. Hare Rama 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 Hare Hare. Hare Krishna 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 Hare Hare. Hare Rama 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 Hare Hare. Hare Krishna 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 Hare Hare. Hare Rama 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 Hare Hare. Hare Krishna everybody. Hare Krishna. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna. Krishna Mataji. Hare Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna Hare Krishna. Mataji. Krishna Mataji. Hare Krishna. Hare Hare Krishna Krishna. Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna. Mataji. Hare Krishna.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഇന്ന് ഗീത ഫസ്റ്റ് ലെസൺ ആണ്. നമ്മളുടെ ഫസ്റ്റ് ലെവൽ ഗീത ക്ലാസ്സിലേക്ക് നമ്മൾ ഇസ്കോൺ മാംഗ്ലൂരുവിൽ നിന്ന് എടുക്കുന്ന ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും വെൽക്കം. ഓക്കെ, ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഫസ്റ്റ് ലെസൺ ആണ്. 18 ദിവസത്തെ ക്ലാസ് ആണ് നമ്മളുടെ. 18 ദിവസത്തെ ക്ലാസ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, ഓരോ ദിവസം ഓരോ ലെസൺ ആണ്. 18 ലെസൺസ് ആണ് അപ്പോൾ ഭഗവത്ഗീതയിൽ ഉള്ളത്. നമ്മൾക്ക് ആദ്യം ശ്രീല പ്രഭുപാദരാണ് നമ്മുടെ ഫൗണ്ടർ ആചാര്യ. ശ്രീല പ്രഭുപാദരുടെയും നമ്മുടെ ശിക്ഷാഗുരു നാമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും കൃപാദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ദിവസമാണ്. ആദ്യത്തെ ദിവസം നമ്മൾ ശരിക്കും ഇൻട്രൊഡക്ഷൻ ആണ്. ഫസ്റ്റ് ലെസൺ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് മഹാഭാരതത്തിന്റെ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ ആണ്. എന്തുകൊണ്ടാണ് ഭഗവാൻ, എങ്ങനെയാണ് ആ പ്ലാറ്റ്ഫോം ഉണ്ടായത്, ഭഗവത്ഗീത പറയാനുണ്ടായ സാഹചര്യം എന്താണ്, ഭഗവത്ഗീത പറഞ്ഞത് എന്തിനാണ്, ആരോടാണ് പറഞ്ഞത്, എത്ര ടൈം കൊണ്ടാണ് എടുത്തത്, എത്ര ലെസൺസ് ഉണ്ട്, എത്ര ശ്ലോകങ്ങളുണ്ട്, ഇങ്ങനെയുള്ള കുറച്ച് ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഫസ്റ്റ് ലെസണിൽ ഉള്ളൂ. ഇന്ന് ഫസ്റ്റ് ലെസൺ ആണ്, ഫസ്റ്റ് ക്ലാസ് ആണ്. ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്രാമത്തെ ലെസൺ ആണ് എന്നുള്ളത്. ഇന്ന് ഫസ്റ്റ് ലെസൺ ആണ്, ഫസ്റ്റ് ക്ലാസ് ആണ്. ഇന്ന് 37th ബാച്ച് ആണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ശ്രീല പ്രഭുപാദരുടെയും നാമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും പാദങ്ങളിൽ നമസ്കരിച്ച് എല്ലാ ഗുരു ആചാര്യന്മാരുടെയും പാദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ മാംഗ്ലൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഈ ക്ലാസ്. നാമനിഷ്ഠാദാസ് പ്രഭുവാണ് ഇത് ഓർഗനൈസ് ചെയ്യുന്നത്. നമ്മൾ പഠിക്കുന്നത് ഭഗവത്ഗീത യഥാരൂപം ആസ് ഇറ്റ് ഈസ് എന്ന് പറഞ്ഞ ബുക്കാണ് നമ്മൾ റെഫർ ചെയ്യുന്നത്. ഭഗവത്ഗീതയുടെ ശ്രീല പ്രഭുപാദർ എഴുതിയിട്ടുള്ള ആസ് ഇറ്റ് ഈസ്, ഭഗവത്ഗീത ആസ് ഇറ്റ് ഈസ് എന്ന് പറഞ്ഞ ബുക്ക്, യഥാരൂപം എന്ന് പറഞ്ഞ ബുക്കാണ് നമ്മൾ ഇവിടെ റെഫർ ചെയ്യുന്നത്. ഇത് ഇസ്കോൺ സ്ഥാപകാചാര്യനാണ് ദ്വിതീയ പൂജ്യ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ ആണ് ഇസ്കോണിന്റെ ഫൗണ്ടർ ആചാര്യ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മളുടെ മധ്വ ഗൗഡീയ പരമ്പരയിലെ ഗുരുവാണ് നമുക്ക് ശ്രീല പ്രഭുപാദർ എന്ന് പറയുന്നത്. ശ്രീല പ്രഭുപാദരെ പറ്റി ഒരു ചെറിയ ഇൻട്രൊഡക്ഷനോടുകൂടി നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ശ്രീല പ്രഭുപാദര് കൽക്കട്ടയിലാണ് ജനിച്ചത്. വളരെ സമ്പന്നമായിട്ടുള്ള ഒരു വൈഷ്ണവ കുടുംബത്തിലാണ് ജനിച്ചത്. വളരെ ചെറിയ പ്രായം തൊട്ട് തന്നെ ശ്രീല പ്രഭുപാദർക്ക് ഭാഗവതത്തിലും ഭഗവത്ഗീതയിലും കൃഷ്ണനിലും ഒക്കെ വളരെയധികം അറ്റാച്ച്ഡ് ആയിരുന്നു, ഭക്തിയിലായിരുന്നു മനസ്സ് മുഴുവനും. അങ്ങനെ ശ്രീല പ്രഭുപാദര് എന്താ ചെയ്തത്, ഗുരുവിന്റെ ഉപദേശപ്രകാരം 75ാമത്തെ വയസ്സിലാണ് ആദ്യമായിട്ട് അമേരിക്കയിലേക്ക്, ന്യൂയോർക്കിലേക്കൊക്കെ പോകുന്നത്. അവിടെയാണ് നമ്മുടെ ഇസ്കോൺ എന്ന് പറയുന്ന, ഹരേ കൃഷ്ണ എന്ന് പറയുന്ന പ്രസ്ഥാനം തന്നെ സ്റ്റാർട്ട് ചെയ്തത്. ജലദൂത എന്ന ഇതില് കപ്പലിൽ കയറിയിട്ടാണ് ശ്രീല പ്രഭുപാദർ. ആകെ 40 രൂപയെ കയ്യിലുള്ളൂ. 2 ഭാഗവതത്തിന്റെ വോളിയമും ഭഗവത്ഗീതയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് അവിടെ പോയിട്ട് ധാരാളം എന്തുണ്ടായി, ധാരാളം ഫോളോവേഴ്സ് ഉണ്ടായി, ധാരാളം ടെംപിൾസ് പണി കഴിപ്പിച്ചു, ധാരാളം ബുക്സ് എഴുതി. അങ്ങനെ നമ്മളുടെ ശ്രീല പ്രഭുപാദരാണ് നമ്മുടെ ആചാര്യൻ എന്ന് പറയുന്നത്. നമുക്ക് വന്ദിച്ചുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ക്ലാസ്. ഇതൊക്കെ ശ്രീല പ്രഭുപാദർ എഴുതിയ ബുക്സ് ആണ്. ഓക്കെ, ഹരേ കൃഷ്ണ മഹാമന്ത്രം പ്രചരിപ്പിക്കാനായിട്ട് ഇവിടെ ഇന്ത്യയിൽ മാത്രമല്ല എല്ലായിടത്തും വസുദൈവ കുടുംബകം എന്ന ആശയം എന്ന് പറയുന്നത് എല്ലാവരും നമ്മളുടെ തന്നെ സിബ്ലിങ്സ് ആണ് എന്നുള്ളത്, എല്ലാവരും ഭഗവാന്റെ തന്നെ മക്കളാണ് എന്നുള്ളത് പ്രചരിപ്പിച്ചത് ശ്രീല പ്രഭുപാദരാണ്. ഏത് ഇടവഴിയിലും എവിടെയും ഹരേ കൃഷ്ണ മഹാമന്ത്രം കേൾക്കണം എന്നുള്ളത് എത്രയോ പ്രാവശ്യം എല്ലായിടത്തും ഹോൾ വേൾഡ് സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ശ്രീല പ്രഭുപാദരുടെ സമാധി സ്ഥലമാണ്. പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും ഭഗവത്ഗീത. ഓക്കെ, നമ്മളപ്പോ ഭഗവത്ഗീത പഠിക്കാൻ തുടങ്ങുകയാണ്. ഇന്ന് 18 ലെസൺസ് ആണ് ഭഗവത്ഗീതയിലുള്ളത്. ആരാണ് ഭഗവത്ഗീത പറഞ്ഞത്? നമുക്ക് എല്ലാവർക്കും അറിയാം, കൃഷ്ണനാണ് അർജുനനോട് പറഞ്ഞത്. പാണ്ഡവരിൽ എന്തുകൊണ്ടാണ് അർജുനനെ മാത്രം സെലക്ട് ചെയ്തത് കൃഷ്ണൻ? അതെന്തുകൊണ്ടാന്ന് വെച്ചാല് അർജുനൻ ഭക്തനും ശിഷ്യനും ഭഗവാന്റെ ഉറ്റമിത്രവുമാകയാലാണ് ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. അപ്പൊ നമ്മൾ കേൾക്കുന്നവർക്ക് എന്താണ് നമുക്ക് വേണ്ടത്? നമുക്കും അത് തന്നെയാണ് വേണ്ടത്. അത്രയും തന്നെ യോഗ്യതയാണ് നമുക്ക് വേണ്ടത്. എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത്? ആദ്യം ഭഗവാനില് ഭക്തി ഉണ്ടാവണം. ഭക്തി ഉണ്ടാവുക മാത്രമല്ല, നമ്മള് ഭഗവാനെ ഗുരു ആയിട്ട് കരുതുകയും വേണം. ദേവകി പരമാനന്ദം കൃഷ്ണൻ ജഗദ്ഗുരു, ജഗത്തിന്റെ ഗുരുവാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ആ ജഗദ്ഗുരുവിനെ നമ്മുടെ ഗുരുവായിട്ട്, നമ്മുടെ ഇന്റേണൽ ഗുരുവാണ് ജഗദ്ഗുരു എന്ന് പറയുന്നത്. നമ്മുടെ കൃഷ്ണൻ എന്ന് പറയുന്നത് നമ്മുടെ ഇന്റേണൽ ഗുരുവാണ്. എക്സ്റ്റേണൽ ഗുരുക്കന്മാരാണ് നമ്മള്
ടീച്ചേഴ്സ് അതുപോലെയുള്ള ആചാര്യന്മാരൊക്കെ എക്സ്റ്റേണൽ ആയിട്ടുള്ളതാണ്. നമ്മളുടെ തന്നെ ഇന്റേണൽ ആയിട്ടുള്ള ഗുരുവാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് എന്തൊക്കെയാണ് യോഗ്യത വേണ്ടത്? ഭക്തനാവുക, നമ്മളെ ശിഷ്യനാവുക, അതിനുശേഷം നമ്മളെ ഭഗവാനെ മിത്രമായിട്ട് കണക്കാക്കുക. ഭഗവാൻ തന്നെ 5ാമത്തെ ലെസണിൽ പറയുന്നത് സുഹൃതം സർവഭൂതാനം, ഞാൻ എല്ലാവരുടെയും സുഹൃത്താണ് എന്ന് പറയുന്നു. അത് ഇത്രയും ക്വാളിറ്റീസ് ആണ് നമ്മൾക്ക് വേണ്ടത്. അതുകൊണ്ടാണ് അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരാൾക്കാണ് ഭഗവത്ഗീത നന്നായി ഗ്രഹിക്കാൻ കഴിയുക. നമുക്ക് എന്തൊക്കെയാണ് ക്വാളിറ്റീസ് വേണ്ടത്? ഭക്തനാവുക, ശിഷ്യനാവുക, ഒറ്റമിത്രമായിട്ട് ഭഗവാനെ കണക്കാക്കുക. ശ്രീ രാധേ ഗോവിന്ദ മന്ദിറിലെ ഡീറ്റീസ് ആണ്. തൊഴുതുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പൊ കുലായിലാണ്, നേരത്തെ നന്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. ഇപ്പൊ കുലായിൽ പുതിയ ടെമ്പിൾ കൺസ്ട്രക്ഷൻ ഒക്കെ നടത്തി ബ്രഹ്മചാരി ആശ്രമം ഒക്കെ പണി കഴിപ്പിച്ചതിന് ശേഷം അങ്ങോട്ട് ഇപ്പോ കുറച്ച് 2 മാസമായിട്ടേ ഉള്ളൂ മാറിയിട്ട് പുതിയ ടെമ്പിള് ഈ അഡ്രസ് ഇപ്പോ മാറി. ഓക്കെ, നമ്മളെ ഫസ്റ്റ് കാണുന്ന പിക്ചറിലുള്ളത് ശ്രീല പ്രഭുപാദരാണ്. നമ്മളുടെ 2ാമത്തെ പിക്ചറിലുള്ളത് ജയപതാക മഹാരാജാണ്. നമ്മളുടെ ഇപ്പോഴുള്ള ഗുരുവാണ്, ദീക്ഷാ ഗുരു എന്ന് പറയുന്നത്. ലാസ്റ്റ് പിക്ചറിൽ കാണുന്നതാണ് നമസ്കാരദാസ് പ്രഭു എന്ന് പറയുന്നത്. എല്ലാ ഗുരുക്കന്മാരുടെയും പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം എന്ന് പറയുന്ന ബുക്കാണ് നമ്മൾ റെഫർ ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് ആ ബുക്ക് നമ്മൾ പഠിക്കുന്നത്? അത് പരമ്പരയായിട്ട് വന്നിട്ടുള്ളതാണ്. നമ്മൾ കൃഷ്ണനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ബ്രഹ്മാവ്, നാരദൻ, അതുപോലെ മധ്വാചാര്യർ, അങ്ങനെയുള്ള ഗുരുക്കന്മാരിലൂടെ പാസ് ചെയ്ത് വന്നിട്ടുള്ള നോളജ് ആണ് നമ്മളിപ്പോ ചെയ്യുന്നത്. അപ്പം അതില് നമ്മള് ഡിസിപ്ലിൻ സക്സഷനിലൂടെ വന്നിട്ടുള്ളത്, ഗുരു പരമ്പരയിലൂടെ വന്നിട്ടുള്ളതാകുമ്പോൾ നമുക്ക് അതില് യാതൊന്നും നഷ്ടപ്പെടാതെ ആദ്യം ഭഗവാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതുപോലെ തന്നെ അതിന്റെ യാതൊരു മിസ്ഇന്റർപ്രിട്ടേഷനും കൂടാതെ വളരെയധികം ഡീസന്റ് ആയിട്ട് എല്ലാം എഴുതി വെച്ചിരിക്കുന്നത് ഭഗവത്ഗീത യഥാരൂപം എന്ന പുസ്തകമാണ്. അതുകൊണ്ടാണ് നമ്മളത് റെഫർ ചെയ്യുന്നത്. നമ്മൾ ഫോളോ ചെയ്യുന്ന പരമ്പര എന്ന് പറയുന്നത് ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായമാണ്. ബ്രഹ്മാവിൽ നിന്ന്, ഭഗവാനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ബ്രഹ്മാവിൽ നിന്ന് നാരദൻ, അതിനുശേഷം മധ്വാചാര്യരിൽ നിന്ന് നമ്മളെ ശ്രീല പ്രഭുപാദരെ വരെ എത്തിയിരിക്കുന്ന നമ്മളുടെ ശിഷ്യ പരമ്പര എന്ന് പറയുന്നത് ഗൗഡീയ സമ്പ്രദായം എന്നാൽ നമ്മളെ കൃഷ്ണ കോൺഷ്യസ്. ഇസ്കോൺ എന്ന് പറഞ്ഞാൽ കൃഷ്ണ കോൺഷ്യസ് ആണ്. പക്ഷേ കൃഷ്ണ കോൺഷ്യസ് എന്ന് പറഞ്ഞാൽ കൂടി നമ്മള് രാധയ്ക്കും അതേ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ എന്ന് പറയുന്ന മന്ത്രത്തിലെ ഹരേ എന്ന് പറയുന്നത് രാധാറാണിയാണ് നമ്മള് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗൗഡീയ സമ്പ്രദായം എന്ന് പറയുന്നത്. രാധാറാണിയുടെ കോൺഷ്യസ്നെസ് ആണ് നമ്മളുടെ കൃഷ്ണ കോൺഷ്യസ് എന്ന് പറയുന്നതിന്റെ ഈക്വൽ ആണ്. അതുകൊണ്ടാണ് ഗൗഡീയ സമ്പ്രദായം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ 4 സമ്പ്രദായങ്ങളുണ്ട്. കുമാര സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, മഹാലക്ഷ്മി ശ്രീ സമ്പ്രദായം, പിന്നെ ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായം. നമ്മൾ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായം. ഈ ഗുരു പരമ്പരയിലൂടെ വന്നിട്ടുള്ളത് തന്നെ ഫോളോ ചെയ്യുക എന്ന് എന്തുകൊണ്ടാ പറയുന്നത്? നമ്മളിപ്പോ ഫോൺ ചാർജ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിലൂടെ ഡയറക്റ്റ് ഫോണിലേക്ക് ചാർജ് കയറും. അതേസമയം നമ്മൾ ചാർജ് ചെയ്യാതിരിക്കുകയാണെങ്കിലോ നമ്മൾക്കത് അതില് ചാർജ് കയറില്ല. അതുപോലെ തന്നെ ഭഗവാനിൽ നിന്ന് കണക്റ്റഡ് ആയിട്ടുള്ളതാണ് നമ്മുടെ ഗുരു പരമ്പര എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അതിൽ യാതൊന്നും നഷ്ടപ്പെടാതെ നമുക്ക് ഭഗവാൻ എന്താണോ ഉദ്ദേശിച്ചത് അതുപോലെ തന്നെ ഈക്വൽ ആയിട്ട് നമുക്ക് കിട്ടുമെന്ന് പറയുന്നത്. ഇപ്പോഴുള്ള ഞാനാണ് ഗുരു, ഞാനാണ് ദൈവം എന്നെല്ലാം പറയുന്ന ആളുകളെ നമ്മൾ ഫോളോ ചെയ്താൽ നമുക്ക് എന്താ സംഭവിക്കുക? നമുക്കത് ടൈം വേസ്റ്റ് ആണ്. ചിലപ്പോൾ അവർക്ക് അവരെഴുതിയ വ്യാഖ്യാനം തന്നെ അവർക്ക് ചിലപ്പോ പറയാൻ സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ടാണ് നമ്മൾ ഒരു പരമ്പരയെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മൾ എന്തൊക്കെ പഠിച്ചു? 18 ലെസൺസ് ആണ് എന്ന് പറഞ്ഞു. നമ്മളുടെ ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായമാണ് നമ്മൾ ചെയ്യുക, നമ്മൾ ഫോളോ ചെയ്യുന്നത് എന്ന് പഠിച്ചു. പിന്നെ നമ്മൾ കേട്ടത് എന്താണ്? ഗുരു പരമ്പരയിലൂടെ വന്നത് മാത്രമേ നമ്മൾ ഫോളോ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ നമ്മൾക്ക് എന്തൊക്കെയാണ് ക്വാളിറ്റീസ് വേണ്ടത്? ഭക്തനാവുക, നമ്മളെ ശിഷ്യനാവുക, ഭഗവാന്റെ മിത്രമാവുക. ഇത്രയുമാണ്. ഇനി നമ്മൾക്ക് എത്ര ശ്ലോകങ്ങളുണ്ട് ഭഗവത്ഗീതയിൽ? 700 ശ്ലോകാസാണ്. 700 ശ്ലോകങ്ങളാണ് 18 ലെസൺസിലായിട്ട് നമ്മൾക്ക് ഉള്ളത്. ആദ്യത്തെ ശ്ലോകം പറഞ്ഞിരിക്കുന്നത് ധൃതരാഷ്ട്രനാണ്. ലാസ്റ്റ് ശ്ലോകം പറഞ്ഞിരിക്കുന്നത് സഞ്ജയനാണ്. എല്ലാ ശ്ലോകങ്ങളൊന്നും നമ്മൾ ഈ 1 hour കൊണ്ട് നമ്മൾക്ക് കവർ ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങൾ മാത്രം, എല്ലാ ശ്ലോകങ്ങളും ഇമ്പോർട്ടന്റ് ആണ്, പക്ഷെ ആ ലെസണിൽ നമ്മൾ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള തോന്നുന്നത് മാത്രമേ നമ്മൾ എടുക്കുള്ളൂ. അല്ലെങ്കിൽ സെക്കൻഡ് ലെവൽ ആകുമ്പോഴാണ് നമ്മൾ കൂടുതലും അത് എല്ലാ ശ്ലോകങ്ങളും നമ്മൾ പഠിക്കുക.
ഭഗവത്ഗീത ഉപദേശകന്റെ ആജ്ഞാനുസരണം, കൃഷ്ണന്റെ ആജ്ഞാനുസരണമാണ് നമ്മൾ വായിക്കേണ്ടത്. നമ്മളിപ്പോ ഒരു മെഡിസിൻ വാങ്ങിക്കാൻ ഏതെങ്കിലും ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയാൽ അവരെന്താ ചോദിക്കുക? അവര് പ്രിസ്ക്രിപ്ഷൻ ചോദിക്കും. ആ പ്രിസ്ക്രിപ്ഷനിൽ എഴുതിയിരിക്കുന്നത് അനുസരിച്ച് നമ്മൾ കഴിച്ചാൽ മാത്രമേ നമുക്ക് അസുഖം മാറുള്ളൂ. അതുപോലെ തന്നെയാണ് ഭഗവത്ഗീത. ഭഗവാൻ എന്താണ് ഉദ്ദേശിച്ചത് അത് മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. അത് മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ? ഫോളോ ചെയ്യാൻ പാടുള്ളൂ. അപ്പം ഭഗവത്ഗീത കൃഷ്ണന്റെ ഉപദേശപ്രകാരം മാത്രമേ നമ്മൾ ഫോളോ ചെയ്യാൻ പാടുള്ളൂ. മായാവാദ പന്ഥാവിലൂടെ ഭഗവത്ഗീത പഠിക്കാൻ ശ്രമിക്കുന്നവർ വലിയ വിഡ്ഢിത്തമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? നമ്മൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോവുക, നമ്മൾ തിരിച്ച് ഗോലോകധാമത്തേക്ക് പോവുക. ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത് ഗോലോകമാണ്. ഗോലോകത്തിലാണ് കൃഷ്ണനും രാധാറാണിയും ബാക്കിയുള്ള എല്ലാ ഗോപിമാരുമായിട്ട് ലീലകളാടിക്കൊണ്ട് ഭഗവാൻ ഇരിക്കുന്നത്. അതാണ് ഏറ്റവും ലാസ്റ്റ് എക്സ്ട്രീം ആയിട്ടുള്ള നമ്മളുടെ ഓരോ സോളിന്റെയും ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഗോലോകധാമമാണ്. ഗോലോകത്തേക്ക് തിരിച്ചു പോവുക എന്നുള്ളതാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ആഗ്രഹം. നമ്മളുടെ സോൾ എന്ന് പറയുന്നത് ആഗ്രഹിക്കുന്നത് എന്താണ്? ഭഗവാന്റെ തൃപ്പാദങ്ങളിലെ ശരണമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ടൈം വേസ്റ്റ് ആവും. വേറെ ആരുടെയെങ്കിലും റെഫർ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ ടൈം വേസ്റ്റ് ആവും. മ്യൂട്ട് ചെയ്യുക പ്ലീസ്. എല്ലാ സ്റ്റുഡൻസും മ്യൂട്ട് ചെയ്യുക. ഡൗട്ട്സ് ഉള്ളപ്പോൾ മാത്രം അൺമ്യൂട്ട് ചെയ്യുക, ചോദിക്കുക. ഓക്കെ. അതല്ലെങ്കിൽ എനിക്ക് സംസാരിക്കുന്ന ആ ഫ്ലോ നമ്മളുടെ ലോസ് ആവും. ഭഗവത്ഗീത മനുഷ്യ ജീവിതത്തിലെ ഒരു ലൈഫ് മാനുവൽ ആണ്. എന്താണ് ലൈഫ് മാനുവൽ എന്ന് പറയുന്നത്? നമ്മളിപ്പോ ഏതെങ്കിലും ഇലക്ട്രോണിക് ഗുഡ്സ്, എന്തെങ്കിലും ഫോണോ അല്ലെങ്കിൽ വാഷിംഗ് മെഷീനോ എന്തെങ്കിലും വാങ്ങിക്കുമ്പോൾ നമ്മൾക്ക് അതിന്റെ കൂടെ യൂസേഴ്സ് മാനുവൽ കിട്ടും. ആ യൂസേഴ്സ് മാനുവൽ നോക്കിയിട്ടാണ് നമ്മളത് എങ്ങനെയാണ് വർക്ക് ചെയ്യുക എന്ന് നമ്മൾ നോക്കുക. അതുപോലെ തന്നെ നമ്മളുടെ മനുഷ്യ ജീവിതത്തിന്റെ ലൈഫ് മാനുവൽ ആണ്. നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നാണ് ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ പറഞ്ഞു തരുന്നത്. ജസ്റ്റ് കുറച്ച് അഡ്വൈസസ് തരികയല്ല ഭഗവാൻ ചെയ്യുന്നത്. നമ്മൾ ഓരോ ദിവസവും ഓരോ മൊമെന്റും എങ്ങനെയാണ് ചെലവഴിക്കേണ്ടത്, എങ്ങനെയാണ് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ നമ്മൾക്ക് പറ്റുക, എങ്ങനെയാണ് നമ്മൾ നല്ലൊരു സിറ്റിസൺ ആയിട്ട്, നമ്മൾ നല്ലൊരു വ്യക്തിയായിട്ട് നമ്മൾ മാറേണ്ടത്, ഇതുവരെ ചെയ്തത് കംപ്ലീറ്റ് ഭഗവാൻ നമ്മളുടെ എന്ത് ചെയ്യും? പുറത്തു തരും. നമ്മളുടെ പാപങ്ങളെല്ലാം ഭഗവാൻ പുറത്തു തരും. എന്നിട്ട് നമ്മൾക്ക് എന്താ ചെയ്യേണ്ടത്? നമ്മൾ ന്യൂ ആയിരിക്കും. ഭഗവത്ഗീത 18 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് തന്നെ മനസ്സിലാകും നമ്മൾ എങ്ങനെയാണ് ഇവാലുവേറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ട്രാൻസ്ഫോം ചെയ്യേണ്ടത്. ഇത് നമുക്ക് അസ്തലായിട്ട് മനസ്സിലാകും. നമ്മളിലുള്ള നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പോവുകയും പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ നമുക്ക് അറിയുകയും ചെയ്യും. അപ്പൊ നമ്മൾ എന്താണ് വേണ്ടത്? ആദ്യമായിട്ട് നമ്മൾക്ക് വേണ്ടത് ഒരു ദൃഢനിശ്ചയമാണ്, ഒരു ഡിറ്റർമിനേഷൻ എന്ന് പറയുന്നത്. നമ്മൾ സ്കൂളിൽ പോയിട്ട് പഠിക്കുന്നു, കോളേജിൽ ചേരുന്നു, അത് നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ എത്ര വർഷമാണോ അവിടെ പഠിക്കുന്നത് അത്രയും വർഷം നമ്മൾ അവിടെ പഠിക്കും എന്ന ഡിറ്റർമിനേഷനോട് കൂടിയാണ് നമ്മൾ പോയി ചേരുക. മ്യൂട്ട് ചെയ്യുക പ്ലീസ്. അപ്പം നമ്മള് ആ ഡിറ്റർമിനേഷനോട് കൂടിയാണ് നമ്മൾ പഠിക്കാൻ പോവുക എവിടെയെങ്കിലും. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? 18 ദിവസത്തെ ക്ലാസ് ആണ്. 18 ദിവസത്തെ ക്ലാസ്സിൽ നമ്മൾക്ക് എന്താണ് വേണ്ടത്? ഡിറ്റർമിനേഷൻ ആണ് വേണ്ടത്. 18 ദിവസം ഞാൻ ഈ ഭഗവത്ഗീത പഠിച്ചെടുത്തിരിക്കും എന്നുള്ള ഒരു ഡിറ്റർമിനേഷൻ ആണ് നമുക്ക് വേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് ഇതില് ഒരു സ്റ്റോറി പറഞ്ഞിരിക്കുന്നത്. ഗരുഡ ഭഗവാന്റെ സ്റ്റോറിയാണ്. ജസ്റ്റ് ഡിറ്റർമിനേഷൻ എന്നുള്ളതിന്റെ ഒരു എക്സാമ്പിൾ, ഒരു അനാലജിയാണ് പ്രഭുപാദർ എഴുതിയിട്ടുള്ളത്. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും ഈ സ്റ്റോറി. അപ്പം ഒരു ചെറിയൊരു പക്ഷി, ഒരു സ്പാരോ, അത് കടലിന്റെ തീരത്ത് പോയിട്ട് മുട്ടയിട്ടു. കടലിന്റെ തീരത്ത് പോയിട്ട് മുട്ടയിട്ടാൽ എന്താ സംഭവിക്കുക? അത് കടലെടുത്ത് പോകും. പക്ഷെ ഈ ചെറിയ പക്ഷിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു ഭഗവാൻ എന്റെ മുട്ട രക്ഷിക്കും എന്നുള്ളത്. അപ്പം ഈ പക്ഷി അതിനുശേഷം ഭക്ഷണം കഴിക്കാനായിട്ട് തീറ്റ തേടിയിട്ട് പോയി. അതിനുശേഷം തിരിച്ചു വന്നപ്പോഴെന്താ? മുട്ടയൊന്നും കാണുന്നില്ല. അതിന് ദേഷ്യവും സങ്കടവും എല്ലാം തോന്നിയിട്ട് അത് സമുദ്രത്തോട് ദേഷ്യപ്പെട്ടു. എന്തിനാ എന്റെ മുട്ടയെടുത്തത്? ഞാനിവിടെ ഭഗവാനിൽ സമർപ്പിച്ചിട്ട് പോയതാണ്. ഭഗവാൻ എന്താ എനിക്കത് തിരിച്ചു തരണം എന്ന് പറഞ്ഞു സമുദ്രത്തോട്. എന്നിട്ട് ഞാനിത് കുടിച്ചു വറ്റിക്കും, അതല്ലെങ്കിൽ ഞാൻ സമുദ്രം കുടിച്ചു വറ്റിക്കും എന്ന് പറഞ്ഞു. ഒരു ചെറിയ സ്പാരോ, ചെറിയ ബീക്കാണ്, ചെറിയ ചുണ്ടാ ഉള്ളത്. അതുകൊണ്ട് എങ്ങനെയാണ് സമുദ്രം കുടിച്ചു വറ്റിക്കാൻ സാധിക്കുക? എന്നാൽ കൂടി അത് കുടിക്കാൻ തുടങ്ങി. അപ്പം പക്ഷി രാജാവായിട്ടുള്ള ഗരുഡൻ ഇത് കണ്ടു. പക്ഷികളോട് വളരെയധികം കരുണയുള്ള ഗരുഡ ഭഗവാൻ ഇത് കണ്ടു. ഗരുഡ ഭഗവാനാണെങ്കിലോ ഭഗവാന്റെ തന്നെ വെയിറ്റ് താങ്ങാനുള്ള കഴിവുള്ളതാണ് ഗരുഡ ഭഗവാന്. അപ്പം ഗരുഡ ഭഗവാൻ വന്നിട്ട് വരുണദേവനോട് പറഞ്ഞു, അതിന്റെ മുട്ടയൊക്കെ തിരിച്ചു കൊടുക്കൂ, അതല്ലെങ്കിൽ ഞാനായിരിക്കും കുടിച്ചു പറ്റിക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് അത് വരുണ ഭഗവാൻ തിരിച്ചു കൊടുത്തു ആ മുട്ടകൾ. അതുപോലെയുള്ള ദൃഢനിശ്ചയമാണ് നമ്മൾക്ക് വേണ്ടത്. എന്ത് തന്നെ സംഭവിച്ചാലും നമ്മൾ 18 ദിവസത്തെ ക്ലാസ് കംപ്ലീറ്റ് ചെയ്തിരിക്കും. നാം ഭഗവത്ഗീത പഠിച്ചെടുത്തിരിക്കും എന്ന് പറയുന്നത്.
പറയുന്നത്. അപ്പം നമ്മളുടെ പുറത്തുള്ള നമ്മളുടെ മാലിന്യങ്ങളൊക്കെ നമ്മൾ എങ്ങനെയാ കഴുകി കളയുക? നമ്മൾ കുളിക്കും, അതല്ലെങ്കിൽ പാത്രങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ കഴുകി വൃത്തിയാക്കും. അതുപോലെ തന്നെ ഉള്ള ശുദ്ധമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾക്ക് ഭഗവത്ഗീത, ഭാഗവതം എന്നൊക്കെ പറയുന്ന ബുക്സ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഭാഗവതത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? സദാസേവ്യ സദാസേവ്യ ശ്രീമദ് ഭാഗവതി കഥ യസ്യ ശ്രവണ മാത്രേന ഹരിശ്ചിത്തം സമാശ്രയേത്. എല്ലാ ദിവസവും സദാസേവ്യ, കുടിക്കുക, സേവിക്കുക. ഔഷധമാണ് നമ്മൾ എല്ലാ ദിവസവും ഡോസ് എന്ന് പറഞ്ഞ് സേവിക്കുക. അതുപോലെ തന്നെ സേവിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത് ഋഷിമാരൊക്കെ നമ്മളോട് എന്തിനു വേണ്ടിയിട്ട്? യസ്യ ശ്രവണ മാത്രേന, കേൾക്കുന്നത് കൊണ്ട് മാത്രം, ഹരിശ്ചിത്തം സമാശ്രയേത്. ഹരി വന്നിട്ട് നമ്മളുടെ ചിത്തത്തിൽ വന്നിരിക്കും. ഹരി എങ്ങനെയാ വന്നിരിക്കുക? ക്ലീൻ ചെയ്തിട്ടാണ് ഇരിക്കുക നമ്മളുടെ ഹൃദയം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് പ്യൂരിഫിക്കേഷൻ നമ്മൾക്ക് വേണ്ടത്? ആ പ്യൂരിഫൈഡ് ആയിട്ടുള്ള സോളിന് മാത്രമേ നമ്മളുടെ മുകളിലേക്ക്, സ്പിരിച്വൽ വേൾഡിലേക്ക് പോകാനുള്ള അനുമതിയുള്ളൂ, എൻട്രി ഉള്ളൂ. അതുകൊണ്ടാണ് ഇപ്പം സൂര്യനെ പോലെയാണ്, സൂര്യന്റെ താഴെ വെച്ചിരിക്കുന്ന ഒരു മാലിന്യമുള്ള വെള്ളം എന്തെങ്കിലും ആണെങ്കിൽ, ഇംപ്യൂരിഫൈഡ് വാട്ടർ ആണെങ്കിൽ ഇതിന്റെ ഇംപ്യൂരിറ്റീസ് എല്ലാം മാറി കുറച്ചു നേരം വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ എന്താ കിട്ടുക? നമുക്ക് പ്യുവർ ആയിട്ടുള്ള വാട്ടർ ആണ് കിട്ടുക. അതുപോലെ തന്നെ നമ്മളുടെ ഉള്ള പ്യൂരിഫിക്കേഷൻ ചെയ്യുന്നതാണ് ഭഗവത്ഗീത, ഭാഗവതം എന്ന് പറയുന്നത്. അപ്പം ഭഗവത്ഗീതയിലെ 18 അധ്യായങ്ങളുണ്ട്, 700 ശ്ലോകങ്ങളുണ്ട്. ഫസ്റ്റ് ശ്ലോകം പറഞ്ഞിരിക്കുന്നത് ധൃതരാഷ്ട്രാണ്, ലാസ്റ്റ് ശ്ലോകം പറഞ്ഞിരിക്കുന്നത് സഞ്ജയനാണ്. ഇനി ഇത് 3ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് 6 ലെസൺസ് കർമ്മയോഗം എന്ന ടൈറ്റിലാണ് വരുന്നത്. ഫസ്റ്റ് 6 ലെസൺസ് കർമ്മത്തെ കുറിച്ചാണ് നമ്മൾ പഠിക്കുക കൂടുതലും. മധ്യത്തിലുള്ള 6 അധ്യായങ്ങൾ ഭക്തിയോഗം എന്ന ടൈറ്റിലാണ് വരിക. ലാസ്റ്റ് 6 ലെസൺസ് ജ്ഞാനയോഗം എന്ന് പറയുന്ന ടൈറ്റിലാണ് വരിക. ഫുൾ ആയിട്ട് നമുക്ക് 18 ലെസൺസ് ആണത് 3ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് 6 ലെസൺസ് കർമ്മയോഗം, സെക്കൻഡ് ആയിട്ടുള്ള 6 ലെസൺസ് ഭക്തിയോഗം, ലാസ്റ്റ് ലെസൺസ് ജ്ഞാനയോഗം എന്ന് പറയുന്നത്. അതില് ഭക്തി യോഗമാണ് സ്വീറ്റസ്റ്റ് എന്ന് പറയുന്നത്, നെക്ടാർ എന്ന് പറയുന്നത്, അമൃതാണ് ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ അമൃത് എങ്ങനെയാ ഭഗവാൻ സൂക്ഷിച്ചിരിക്കുന്നത്? 2 ബ്രെഡിന് നടുവിലായിട്ടാണ് നമ്മൾ സാൻഡ്വിച്ചില് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള സബ്ജി, അല്ലെങ്കിൽ നമ്മൾ അതിൽ എന്താണോ നമുക്ക് ടേസ്റ്റ് ഉള്ളത് അത് നമ്മൾ നടുവിലാണ് വെക്കുക. അതുപോലെയാണ് ഭഗവാൻ കർമ്മയോഗത്തിനും ജ്ഞാനയോഗത്തിനും നടുവിൽ വെച്ചിരിക്കുന്നത്. അപ്പം യോഗം എന്ന് പറയുന്നതിന്റെ മീനിങ് എന്താണ്? യോഗം എന്ന് പറഞ്ഞാൽ കണക്ഷൻ ടു ഗോഡ്, അല്ലെങ്കിൽ ലിങ്ക് ടു ഗോഡ്, ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നത് എന്നർത്ഥം. കർമ്മവും നമ്മളുടെ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ് കർമ്മയോഗം. ഭക്തി എങ്ങനെയാണ് ഭഗവാനുമായിട്ട് നമ്മളെ കണക്ട് ചെയ്യുന്നത്? അതാണ് ഭക്തിയോഗം എന്ന് പറയുന്നത്. ജ്ഞാനം കൊണ്ട് എങ്ങനെയാണ് ഭഗവാനുമായിട്ട് കണക്ട് ആകുന്നത്? അതാണ് ജ്ഞാനയോഗം എന്ന് പറയുന്നത്. നമ്മളിപ്പോ മോതിരമോ അല്ലെങ്കിൽ കോസ്റ്റ്ലി ആയിട്ടുള്ള എന്തെങ്കിലും ഐറ്റംസ് നമ്മളൊരു പെട്ടിക്കുള്ളിലാണ് വെക്കുക. അതുപോലെയാണ് ഇത് കോസ്റ്റ്ലി അല്ലെങ്കിൽ പ്രഷ്യസ് ആയിട്ടുള്ള ഭക്തിയോഗം ഭഗവാൻ നടുവില് സൂക്ഷിച്ചിരിക്കുന്നത്. സൗണ്ട് ഇല്ലേ മാതാജി? ഭഗവത്ഗീത നമ്മൾക്ക് സൂര്യനെ പോലെയാണ്. ഭഗവത്ഗീത എന്ന് പറയുന്നത് എല്ലാ ശാസ്ത്രങ്ങളും, എന്തെല്ലാം ശാസ്ത്രങ്ങളുണ്ടോ, വേദങ്ങളുണ്ടോ, എല്ലാത്തിന്റെയും സാരമാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. നമ്മള് സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന സമയത്ത് നമ്മള് ടോർച്ച് ലൈറ്റ് നമ്മൾ ടോർച്ച് അടിക്കേണ്ട ആവശ്യമുണ്ടോ നമുക്ക് എന്തെങ്കിലും അന്വേഷിക്കാൻ വേണ്ടിയിട്ട്? അതുപോലെയാണ് സൂര്യന് മുൻപിൽ ടോർച്ച് എന്നതുപോലെ തന്നെയാണ് മറ്റുള്ള ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഭഗവത്ഗീത. ഇനി നമ്മള് 5 ഐറ്റംസ് ആണ് ഇതില്, 5 കാര്യങ്ങളാണ് ഇതില് നമ്മള് സബ്ജക്ട്സ് ആണ് നമ്മള് കൈകാര്യം ചെയ്യുന്നത്. ഭഗവത്ഗീതയിൽ 5 വിഷയങ്ങളാണ് വരിക. എന്താണ്? ഫസ്റ്റ് 1 ഈശ്വരൻ, രണ്ടാമത്തേത് ജീവാത്മാവ്, മൂന്നാമത്തേത് ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് പുറത്ത് കാണുന്ന പ്രകൃതിയല്ല, നമ്മളുടെ 3 ഗുണങ്ങളാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. മോഡ്സ് ഓഫ് മെറ്റീരിയൽ, നേച്ചർ എന്ന് പറയും, ത്രിഗുണങ്ങൾ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, സത്വഗുണം, രജോഗുണം, തമോ ഗുണം എന്ന് പറയും. പിന്നെയുള്ളത് കാലം, കർമ്മം. ഇതെല്ലാം നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. എന്തൊക്കെയാണ് 5 സബ്ജക്ട്സ് എന്തൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്? ഈശ്വരൻ, ജീവാത്മാവ്, നമ്മൾ ഈശ്വരനും ഭഗവാനും നമ്മളുമായിട്ടുള്ള കണക്ഷൻ എന്താണ് നമ്മൾ പഠിക്കും. പിന്നെ നമ്മുടെ ഉള്ളിലുള്ളത് ജീവാത്മാവ് എന്ന് പറയുന്നത് നമ്മൾ പഠിക്കും. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എങ്ങനെയാണ് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുക അത് നമ്മൾ പഠിക്കും. പിന്നെ കാലം, ഞാനാണ് കാലം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. പിന്നെ നമ്മള് കർമ്മം എന്ന് പറയുന്നത് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, എന്താണ് നമ്മുടെ കർമ്മം എന്നുള്ളത്. ഓക്കെ, ഇത്രയും ബൈഹാർട്ടായോ, അറ്റ്ലീസ്റ്റ് മനസ്സിലായോ? ഭഗവത്ഗീതയില് ചർച്ച ചെയ്യുന്ന 5 സബ്ജക്ട്സ് നമ്മൾ പറഞ്ഞു. ഈശ്വരൻ, ഭൗതിക പ്രകൃതി, ജീവാത്മാവ്, കർമ്മം, കാലം എന്ന് പറയുന്നത്. ഓക്കെ,
ഇനി നമ്മൾ ആദ്യത്തെ ലെസന്റെ പേരെന്താണ്? അർജുന വിഷാദ യോഗം എന്ന് പറയുന്നത്. അർജുനൻ വിഷാദിക്കുന്നതാണ്, അർജുനന്റെ ലാമെന്റേഷൻ എന്ന് പറയും. ഇത് മഹാഭാരത യുദ്ധം തുടങ്ങിയ സമയത്ത് ദൂതൊക്കെ പോയി ശ്രീകൃഷ്ണൻ ധൃതരാഷ്ട്രരുടെയും കുട്ടികളുടെയും അടുത്ത് അവര് പാണ്ഡുവിന് കൊടുക്കേണ്ട രാജ്യമൊന്നും ഇവരുടെ കുട്ടികൾക്ക് കൊടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ദൂതിന് പോയി അവര് സൂചി കുത്താൻ ഇടം പോലും കൊടുക്കില്ല എന്ന് പറഞ്ഞ് ദുര്യോധനൻ ഭഗവാനോട് വളരെയധികം ദേഷ്യപ്പെട്ട ധൃതരാഷ്ട്രാണെങ്കിലോ മിണ്ടാതെ ഇരുന്നു. ഭീഷ്മരോ ദ്രോണരോ ഒന്നും അവരെ എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു വാക്ക് പോലും അവര് പറയുകയും ചെയ്തില്ല. അതുകൊണ്ട് തന്നെ യുദ്ധം കമ്പൽസറി ആയിട്ട് ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ പാണ്ഡവരുടെ സൈഡിലാണ്. അർജുനൻ ചോദിച്ചു വാങ്ങിച്ചതാണ് ഭഗവാനെ നാരായണീ സേനയാണ് കൗരവര് ചോദിച്ചു വാങ്ങിച്ചത്. അപ്പം ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഭഗവാൻ രഥം ഓടിക്കുന്ന ഇതാണ്, സാരഥിയായിട്ടാണ് ഭഗവാൻ ജോലി ഏറ്റെടുത്തത്. ഭഗവാൻ സാരഥിയായിട്ടാണ്. എന്നിട്ട് അർജുനന്റെ രഥം ഓടിക്കാൻ തുടങ്ങി. എന്നിട്ട് പാർത്ഥസാരഥി എന്ന് പറഞ്ഞാൽ അർജുനന്റെ രഥം ഓടിക്കുന്ന ആള്. എന്നിട്ട് രഥം കൊണ്ടുപോയിട്ട് നടുവിൽ നിർത്താൻ അർജുനൻ പറയുന്നു. എന്നിട്ട് നടുവിൽ നിർത്തുന്ന സമയത്ത് ഭഗവാൻ എന്ത് ചെയ്യുന്നു? അത് ഭഗവാൻ പ്ലാറ്റ്ഫോം സൃഷ്ടിക്കുക ചെയ്തത്. ഭഗവത്ഗീത പറയാൻ വേണ്ടിയിട്ട് ഒരു സാഹചര്യം സൃഷ്ടിക്കുകയാണ് ഭഗവാൻ ചെയ്തത്. അർജുനന്റെ മനസ്സില് മായ ഉണ്ടാക്കി ഭഗവാൻ. എന്നിട്ട് അർജുനൻ എന്താ ചെയ്തത്? എല്ലാവരെയും നോക്കി, കൗരവരെയും ഓപ്പോസിറ്റ് ഉള്ള എല്ലാവരെയും എങ്ങനെയാണ്, എത്ര സ്ട്രെങ്ത് ആണ് ഞാൻ എടുക്കേണ്ടത് എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് അർജുനൻ ഇത് ചോദിച്ചത്. നമ്മളെ ശത്രു സൈന്യത്തെ നോക്കുമ്പോ എങ്ങനെയാണ് നമ്മൾ അതിനു വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ളതിന് വേണ്ടിയിട്ട് അർജുനൻ ചോദിച്ചത്. രഥം കൊണ്ടുപോയി നടുവിൽ കൊണ്ടുപോയി നിർത്തുക കൃഷ്ണ എന്ന് പറഞ്ഞു. എന്നിട്ട് നടുവിൽ കൊണ്ടുപോയി നിർത്തി കൃഷ്ണൻ. എന്നിട്ട് പറഞ്ഞു, കുരുവംശജരെ നോക്കൂ. ആ ഒരു സെന്റൻസ് മാത്രമേ ഭഗവാൻ ഫസ്റ്റ് ലെസണില് പറയുന്നുള്ളൂ. നോക്കൂ കൗരവരെ എല്ലാം നോക്കൂ അർജുന എന്ന് പറയുന്നു. ആ സമയത്ത് അർജുനൻ എന്താ തോന്നിയത്? ഇതെല്ലാം എന്റെ കസിൻസ് ആണ്, അവരുടെ മക്കളാണ്, എനിക്ക് വേണ്ടപ്പെട്ടവരാണ്, എല്ലാ പടയാളികളും എനിക്ക് വേണ്ടപ്പെട്ടവരാണ്, എന്തുകൊണ്ടാണ് ഞാൻ ഇവരെ കൊല്ലേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഗാന്ധീവമെല്ലാം ഉപേക്ഷിച്ച് അർജുനൻ സാഡ് ആയിട്ട് രഥത്തില് ഇരിക്കുന്നു. ആ സമയത്താണ് കൃഷ്ണൻ എന്ത് ചെയ്യുന്നത്? ഇത് പറയാൻ തുടങ്ങുന്നത് കുരുക്ഷേത്രത്തിലാണ്. ഭഗവാൻ ഇത് പറയാൻ തുടങ്ങുന്നത് കുരുക്ഷേത്രത്തിലാണ്. അവർ യുദ്ധം ചെയ്യുന്നത്. ധർമ്മക്ഷേത്രമാണ് കുരുക്ഷേത്രം എന്ന് പറയുന്നത്. ഹരിയാനയിലാണ് കുരുക്ഷേത്രം എന്ന് പറയുന്ന പുണ്യഭൂമിയാണ്. അവിടെ ധർമ്മം മാത്രമേ വിജയിക്കുള്ളൂ. ധാരാളം പുണ്യ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഭൂമിയാണ് കുരുക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പം കൃഷ്ണൻ ജസ്റ്റ് 45 മിനിറ്റ്സ് എടുത്തിട്ടാണ് ഈ ഭഗവത്ഗീത ഫുള്ളായിട്ട് അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. നമ്മളെങ്ങനെയാ പഠിക്കുന്നത്? നമ്മൾ ഓരോ ദിവസവും ഓരോ ലെസൺ, അതും നമ്മൾക്ക് എല്ലാ ശ്ലോകങ്ങളൊന്നും നമുക്ക് എടുത്ത് പഠിക്കാൻ പറ്റില്ല. നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ശ്ലോകങ്ങൾ മാത്രമാണ് എടുക്കുന്നത്. എന്നിട്ട് എല്ലാ ശ്ലോകങ്ങളും നമ്മൾ ഓരോന്നായിട്ട് നന്നായിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കുറഞ്ഞതൊരു 2 വർഷം എടുക്കും നമ്മൾ പഠിച്ചെടുക്കാനായിട്ട്. നമ്മൾക്കൊന്ന് ഓടിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ ആണ് നമ്മൾ ഫസ്റ്റ് ലെവലിൽ ഉദ്ദേശിക്കുന്നത്. അർജുന വിഷാദ യോഗം എന്ന് പറയുന്നത്. ഓക്കെ, ഫസ്റ്റ് ലെസൺ. അതിന് മുൻപ് നമ്മൾ എന്താ ചെയ്യേണ്ടത്? എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഗീത പഠിക്കുന്നത് അല്ലെങ്കിൽ കേൾക്കുന്നത് എന്നുള്ളതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം അതിന്റെ മഹാത്മ്യം കേൾക്കുക. ഗീതയുടെ മഹാത്മ്യം ആരാ എഴുതിയിരിക്കുന്നത്? ആദി ശങ്കരാചാര്യരാണ് ഗീതാ മഹാത്മ്യം പറഞ്ഞു തന്നിട്ടുള്ളത്. 7 ശ്ലോകങ്ങളാണ് ഗീതാ മഹാത്മ്യത്തിലുള്ളത്. ഫസ്റ്റ് ശ്ലോകം എന്താ പറയുന്നത്? ഗീതാശാസ്ത്രമിതം പുണ്യം യപഠേ പ്രേതപുമാൻ വിഷ്ണുപദമവാപ്നോതി ഭയശോകാദിവർജിതഃ. ഫസ്റ്റ് ശ്ലോകത്തിൽ ആദി ശങ്കരാചാര്യര് പറയുന്നു, ഗീതാശാസ്ത്രമിതം പുണ്യം. ഗീത എന്ന് പറയുന്നത് ശാസ്ത്രമാണ്. നമ്മള് എന്തും ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ശാസ്ത്രം അനുസരിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഗീത ശാസ്ത്രമാണ്. ഇതം പുണ്യമാണ്, പുണ്യമായിട്ടുള്ള കാര്യമാണ് ഗീത വായിക്കുന്നത്. യപഠേത്, ആരാണോ വായിക്കുന്നത്? പ്രേതപുമാൻ, ആരാണോ ഇത് ശ്രദ്ധയോടുകൂടി പഠിക്കുന്നത്? വിഷ്ണു പദം അവാപ്നോതി, വിഷ്ണു പദമാണ് അവർക്ക് പറഞ്ഞിട്ടുള്ളത്. വൈകുണ്ഠ പ്രാപ്തിയാണ് കൊടുക്കുന്നത്. ആദി ശങ്കരാചാര്യർ പറയുന്നത് ഭയശോകാദിവർജിത, ഭയവും ശോകവും എല്ലാം പോയിട്ട് നമ്മൾക്ക് ഇപ്പോഴെന്താ ഉള്ളത്? ഏത് നേരവും നമ്മൾ എല്ലാവരും ഓരോരുത്തരും നമ്മൾക്ക് ഭയവും ശോകവും അശാന്തിയും ഒക്കെയാണ് നമ്മൾക്ക് എപ്പോഴും. ഏത് നേരവും നമ്മൾ ഡിപ്രഷനാണ്, ടെൻഷനാണ്, ഇതൊക്കെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഫസ്റ്റ് ശ്ലോകത്തില്
ആദി ശങ്കരാചാര്യർ ഇത് പറയുന്നത് ഗീതാശാസ്ത്രമിതം പുണ്യം പഠേ പ്രേതപുമാൻ. ആരാണോ ഇത് ഈ ശാസ്ത്രം വായിക്കുന്നത്, പുണ്യമായിട്ടുള്ള ഈ ശാസ്ത്രം വായിക്കുന്നത്, വിഷ്ണോ പദമവാപ്നോതി ഭയശോകാദി വർജിത, ഭയവും ശോകവും എല്ലാം മാറി എന്താണ് ഉണ്ടാകുന്നത്? വിഷ്ണുപദ പ്രാപ്തിയാണ്, ഭഗവാന്റെ പദപ്രാപ്തിയാണ് നമുക്ക് കിട്ടുന്നത്. ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. അത് നമ്മള് നോർമൽ ആയിട്ടുള്ള ബുക്കല്ല, സ്പിരിച്വൽ ആയിട്ടുള്ള ബുക്കാണ് നമ്മള് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അത് നമ്മളുടെ മെറ്റീരിയൽ ലൈഫിൽ നിന്ന് നമ്മളെ മുകളിലേക്ക്, മെറ്റീരിയൽ ലൈഫിൽ നിന്ന് സ്പിരിച്വൽ വേൾഡിലേക്ക് പോകാനായിട്ടുള്ള ഒരു ലാഡർ പോലെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുക. അത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കുക. ഗീതാശാസ്ത്രം ഇതം പുണ്യം എപ്പടെ പ്രൈതപുമാൻ. വളരെയധികം ശ്രദ്ധയോടുകൂടി വായിക്കുക. എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും നമ്മൾ മുക്തരാകും. അടുത്ത ജന്മം നമ്മൾക്ക് ആത്മീയ ജീവിതം കൈവരിക്കുകയും ചെയ്യും. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടി അപേക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഗീതാധ്യയനശീലസ്യ, ഗീത അധ്യയനം ചെയ്യുന്ന ശീലം നമ്മൾ ഉണ്ടാക്കി വെക്കുക, ഹാബിറ്റ് ഉണ്ടാക്കി വെക്കുക. പ്രാണായാമ പരസ്യച്ച്, പ്രാണായാമത്തോടുകൂടി നമ്മൾ ഗീത വായിക്കുമ്പോൾ എന്താണ് കിട്ടുന്നത്? നമ്മൾക്ക് ദൈവ സന്ധിഹി പാപ്പാനി, നമ്മൾക്ക് പുതിയ പുതിയ പാപങ്ങളൊന്നും നമ്മൾക്ക് ഉണ്ടാകുന്നില്ല. പൂർവജന്മ കാണിച്ച പൂർവജന്മത്തിൽ നമ്മൾ എത്രയോ പാപങ്ങളാണ് ചെയ്തു കൂട്ടിയിട്ടുണ്ടാവുക. ഒരു കൊതുകിനെ കൊന്നാൽ പോലും നമ്മൾക്ക് പാപമാണ്, ഒരു ഉറുമ്പിനെ കൊന്നാലും നമ്മൾക്ക് പാപം തന്നെയാണ് ഉണ്ടാവുക. പിന്നെ നമ്മൾ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടാവും, സ്കൂൾസ് നമ്മളെ ആരെയെല്ലാം എന്തെല്ലാം പറഞ്ഞ് കേൾപ്പിച്ചിട്ടുണ്ടാവും, എന്തെല്ലാം നമ്മൾ ബിഹേവ് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ പുതിയ പാപങ്ങളൊന്നും ഉണ്ടാകുന്നുമില്ല. പൂർവജന്മകൃതാനിച്ച പൂർവജന്മങ്ങളിൽ ചെയ്ത പാപങ്ങളെല്ലാം തീർന്നു പോവുകയും ചെയ്യും. ഭഗവാൻ അത് എന്ത് ചെയ്യും? പ്യൂരിഫൈ ചെയ്തു തരും നമ്മൾക്ക്. ഗീതാധ്യയനശീലസ്യ പ്രാണായാമ പരസ്യ നൈവ സന്ധിഹി പാപാനി പൂർവജന്മ കൃതാനിച്ച്. എന്റെ ശ്ലോകം മനസ്സിലായോ? ആത്മാർത്ഥമായി ഗൗരവമായി ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത് കരുണയാൽ മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കുകയില്ല. മൂന്നാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഭഗവത്ഗീത മഹിമാമൃതമാണ്, ഗീതാ മഹാത്മ്യം. മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സഹൃദ്ഗീതാമൃത സ്നാനം സംസാര മലനാശനം. മലനിർമോചനം പുംസാം, നമ്മളുടെ ശരീരത്തിലുള്ള അഴുക്കെല്ലാം കളയുന്നതിന് വേണ്ടിയിട്ട് ജലസ്നാനം ദിനേ ദിനേ, നമ്മൾ എല്ലാ ദിവസവും കുളിക്കുന്നു. അതുപോലെ തന്നെ സഹൃദ്ഗീതാമൃത സ്നാനം, ഗീതയാകുന്ന അമൃതത്തിലെ സ്നാനമാണ് നമ്മുടെ സംസാര മലനാശനം. നമ്മളെ ഈ മെറ്റീരിയൽ വേൾഡിൽ നിന്ന് നമ്മളെ രക്ഷിച്ച് മാലിന്യങ്ങളെല്ലാം കളഞ്ഞ് നമ്മൾക്ക് സ്പിരിച്വൽ വേൾഡ് പ്രദാനം ചെയ്യുന്നതാണ് എന്ത്? ഗീത എന്ന് പറയുന്നത്. അപ്പം സകൃത് ഗീതാമൃത സ്നാനം, ഗീതയെ അമൃതായിട്ടാണ് ആദ്യ ശങ്കരാചാര്യര് പറഞ്ഞിരിക്കുന്നത്. എന്താണ് അമൃതത്തിന്റെ ഫലം എന്ന് പറയുന്നത്? അമൃത കഴിക്കുന്ന ആൾക്ക് മരണം ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ അമൃത സ്നാനമാണിത്. അപ്പം നമ്മളുടെ എന്താ സംഭവിക്കുക? നമ്മളുടെ സോൾ എന്ന് പറയുന്നത്, ഉള്ളിലുള്ള സോൾ എന്ന് പറയുന്നത് പ്യൂരിഫൈഡ് ആയിട്ട് അത് സ്പിരിച്വൽ വേൾഡിലേക്ക് പോകുന്നു. ഓക്കെ. മലനിർമോചനം പുംസാം, നിത്യവും ജലത്തിൽ സ്നാനം ചെയ്ത് ദേഹശുദ്ധി വരുത്താം. എന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലം, ഗംഗാജലം എങ്ങനെയാ വന്നത്? ഭഗവാന്റെ കാല് കഴുകിയ വെള്ളമാണ് ഗംഗ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭഗവാന്റെ മുഖപത്മത്തിൽ നിന്ന് വന്നിട്ടുള്ള അമൃതാണ്, ഗംഗയ്ക്ക് സമാനമാണ്. എന്ത്? അമൃതത്തിന് സമാനമാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അറ്റ്ലീസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ അതിൽ സ്നാനം ചെയ്തു കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ വായിച്ച് പഠിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ എല്ലാ മാലിന്യങ്ങളും, മെറ്റീരിയൽ വേൾഡിന്റെ എല്ലാ മാലിന്യങ്ങളും നമ്മുടെ പോകുന്നു. ഇത് ഭഗവത്ഗീത ശ്രവണത്തിന്റെ മഹാത്മ്യം നമ്മൾ ലാസ്റ്റ് പറയും. ഗീത സുഗീത കർത്തവ്യ കിമന്യേ ശാസ്ത്ര വിസ്തരേ. ഫോർത്ത് ശ്ലോകം പറയുന്നു, ഗീത സുഗീത കർത്തവ്യ. ഗീത എന്ന് പറയുന്ന ഗ്രന്ഥമുള്ളപ്പോൾ കിമന്യേ, എന്തുകൊണ്ടാണ് മറ്റുള്ള ശാസ്ത്രങ്ങൾ, എന്തിനാണ് മന്യേ ശാസ്ത്ര വിസ്തരെ, വിസ്തരിച്ചിട്ടുള്ള ശാസ്ത്രങ്ങളൊക്കെ നമ്മൾക്ക് വേറെ എന്തിനാണ്? സ്വയം പത്മനാഭസ്യ മുഖ പത്മാഗ്നിസ്മൃത. പത്മനാഭൻ എന്ന് പറയുന്നത് ഭഗവാന്റെ നാഭിയിൽ നിന്ന് വന്നതാണ് ബ്രഹ്മാവ്, പത്മത്തിൽ നിന്നും വന്നിട്ടുള്ളതാണ് ബ്രഹ്മാവ്. അതുകൊണ്ടാണ് ഭഗവാനെ പത്മനാഭൻ എന്ന് പറയുന്നത്. മുഖ പത്മാഗ്നിസ്മൃത, മുഖമാകുന്ന താമരപ്പൂവിൽ നിന്നും വന്നിട്ടുള്ള എന്താണ്? അമൃതാണ്. ഈ അമൃതുള്ളപ്പോൾ നമ്മൾക്ക് മറ്റുള്ള ശാസ്ത്രങ്ങൾ എന്തിനാണ്? അതുകൊണ്ടാണ് എല്ലാവരും, പണ്ടുള്ള ആളുകളൊക്കെ, ഗീത വായിച്ചിട്ടുള്ളവരൊക്കെ പറയുക, നമ്മൾക്ക് ഗീത മാത്രം മതി എന്ന് പറയുന്നത്. ഗീത എന്ന് പറയുന്നത് നമ്മളുടെ ലൈഫ് മാനുവൽ ആണ്, നമ്മൾക്ക് ഒരു ഗൈഡ് പോലെയാണ്, എപ്പോഴും കയ്യിൽ വെക്കേണ്ടതാണ്. ഗീത വായിക്കാൻ നമ്മൾ കുളിച്ചു വരണം അല്ലെങ്കിൽ അങ്ങനെയുള്ള യാതൊരു ഇതും ഇല്ല. നമ്മൾക്ക് ഏത് നേരവും വായിക്കാം, ഏത് നേരവും നമ്മൾക്ക് ടെൻഷനോ എന്തുള്ള സമയത്തും നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് അതിൽ ഒരു ആൻസർ അതിൽ ഉണ്ടാകും.
പണ്ടുള്ള ആളുകളൊക്കെ പറഞ്ഞത് കേട്ടിട്ടുണ്ടാവും. നമ്മള് എന്താണെങ്കിലും നമ്മൾക്ക് അതിൽ നിന്ന് ഉത്തരമുണ്ടാകും എന്നുള്ളത്. ഹരേ കൃഷ്ണ മാതാജി. നാലാമത്തെ ഗീത ഒന്നുകൂടി വായിക്കോ? ഗീത സുഗീത കർത്തവ്യാഭിമന്യേ ശാസ്ത്രവിസ്തരേ. ഗീത എന്ന് പറയുന്ന അത് നമ്മൾക്കുള്ളപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾക്ക് മറ്റുള്ള ശാസ്ത്രങ്ങൾ എന്ന് പറയുന്നത്? സ്വയം പത്മനാഭസ്യ മുഖപത്മാഗ്നിസ്കൃത. ഇത് സ്വയം പത്മനാഭൻ സ്വന്തം മുഖത്തിൽ നിന്നും മുഖപത്മത്തിൽ നിന്നും പറഞ്ഞിട്ടുള്ളതാണ് ഗീതാ മഹാത്മ്യം എന്ന് പറയുന്നത്. മീനിങ് വായിക്കാം. നമ്മൾക്ക് ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടവയാകയാൽ മറ്റൊരു വേദ സാഹിത്യവും കിമന്യേ എന്തുകൊണ്ടാണ് ശാസ്ത്രവിസ്തരി പഠിക്കേണ്ടതില്ല. ഭഗവത്ഗീത ശ്രദ്ധയോടും കൃത്യനിഷ്ഠയോടും കൂടി ശ്രവിക്കുകയും വായിക്കുകയും ചെയ്താൽ മതി. ഇന്നത്തെ കാലത്ത് ആളുകൾ ലൗകിക വ്യാപാരത്തിൽ അത്രയധികം ഒഴുകിയിരിക്കുന്നത് കൊണ്ട് വേദ സാഹിത്യം മുഴുവനും വായിക്കുക അവർക്ക് അസാധ്യമാണ്. നമ്മൾക്ക് വേദം മുഴുവനും വായിക്കണമെങ്കിൽ നമ്മളുടെ ലൈഫ് ടൈം നമ്മൾക്ക് പോരാണ്ട് വരും. അതുകൊണ്ട് തന്നെ നമുക്ക് ഭഗവത്ഗീത പഠിക്കുന്നതോടുകൂടി എല്ലാ ശാസ്ത്രങ്ങളും പഠിച്ച അതേ അറിവ് നമുക്ക് ഉണ്ടാകും. ഗീതാ മഹാത്മ്യം 5 പറയുന്നു. ഭാരതാമൃത സർവസ്വം. മഹാഭാരതത്തിന്റെ അമൃതാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. മഹാഭാരതത്തിന്റെ നടുവിലുള്ളതാണ് സർവസ്വം. ഭാരതാമൃത സർവസ്വം. വിഷ്ണോർവക്രാദ്വിനിശ്രിതം. മഹാവിഷ്ണുവിന്റെ മുഖപത്മത്തിൽ നിന്നും വന്നിട്ടുള്ളതാണ്. കൃഷ്ണന്റെ മുഖപത്മത്തിൽ നിന്നും വന്നിട്ടുള്ളതാണ്. ഗീത ഗംഗോദകം പീത്വ. ആരാണോ ഗീതയാകുന്ന ഗംഗ ജലം കുടിക്കുന്നത് പുനർജന്മന വിദ്യതേ. നമ്മൾക്ക് പുനർജന്മം ഉണ്ടാകുന്നില്ല. എന്താണ് നമ്മൾക്ക് രക്ഷപ്പെടണം ഇവിടുന്ന് എന്നുണ്ടെങ്കിൽ ഭൗതിക ലോകത്തിൽ നിന്നും നമ്മൾക്ക് രക്ഷപ്പെടണം. ബർത്ത് ആൻഡ് ഡെത്ത് സൈക്കിൾ എന്ന് പറയുന്നത് എപ്പോഴും വന്നുകൊണ്ടിരിക്കും. ജനനവും മരണവും ഇങ്ങനെ സൈക്കിള് പോലെയാണ്. എല്ലായ്പ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ജനിച്ചാളും മരിക്കും, വീണ്ടും ജനിക്കും, വീണ്ടും മരിക്കും. ഇതിൽ നിന്നുള്ള ഒരു രക്ഷയാണ് എന്ത്? ഭഗവത്ഗീത പഠിക്കുക എന്ന് പറയുന്നത്. അത് ഗീത ഗംഗോദകം. ഗംഗയിൽ മുങ്ങി നിവർന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താണ് ഫലം എന്ന് പറയുന്നത്? മുക്തിയാണ് ഫലം പറയുന്നത്. അതുപോലെയാണ് ഭഗവത്ഗീതയിൽ വായിക്കുന്നതോടുകൂടി നമ്മൾക്ക് എന്താ ഉണ്ടാവുക? പുനർജന്മന വിദ്യതേ. വീണ്ടും നമ്മൾക്ക് പുനർജന്മം എന്ന് പറയുന്നത് ജന്മ മൃത്യു ജര വ്യാധി എന്ന് പറയുന്ന കഷ്ടപ്പാടാണ് നമ്മൾക്ക് ഭൗതിക ലോകത്തിൽ ആകെ ഉള്ളത്. സന്തോഷമുണ്ട് എന്ന് നമ്മൾക്ക് തോന്നുന്നത് ജസ്റ്റ് ഒരു ഡ്രോപ്പ് ആയിരിക്കും ചിലപ്പോൾ സന്തോഷം എന്ന് പറയുന്നത്. അപ്പം നമ്മൾക്ക് ആകെ മെയിൻ ആയിട്ടുള്ളത് എന്താണ്? ജന്മ മൃത്യു ജര വ്യാധി എന്ന് പറയുന്നത്. അതിൽ നിന്നും ബർത്ത് ആൻഡ് ഡെത്ത് സൈക്കിളിൽ നിന്നും നമുക്കുള്ള രക്ഷയാണ് എന്ത്? ഭഗവത്ഗീത പഠനം എന്ന് പറയുന്നത്. ഭാരതാമൃത സർവസ്വം. മഹാഭാരതത്തിന്റെ അമൃതാണ് ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത്. വിഷ്ണോർവക്രാദ്വിനിശ്രിതം. വിഷ്ണുവിന്റെ മുഖപത്മത്തിൽ നിന്നും വന്നിട്ടുള്ളതാണ് ഗീത. ഗംഗോദകം പീത്വ. ഗീതയാകുന്ന ഗംഗാജലം ഭഗവാന്റെ കാല് കഴുകിയ വെള്ളം പോലെ തന്നെ പരിശുദ്ധമാണ്. ഭഗവാന്റെ മുഖപത്മത്തിൽ നിന്നും വന്നിട്ടുള്ള ഗീത. പുനർജന്മന വിദ്യതേ. വായിക്കുന്നതോടുകൂടി പുനർജന്മം നമ്മൾക്ക് ഉണ്ടാകുന്നില്ല. എന്താണ് എന്തെങ്കിലും ഡൗട്ട് ആണോ? ഹരേ കൃഷ്ണ. 6th ശ്ലോകം പറയുന്നു. സർവോപനിഷദോ ഗാവോ. എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവായിട്ട് കൽപ്പിച്ചാൽ ദുഗ്ധാഗോപാലനന്ദന. എല്ലാ ഉപനിഷത്തുകളും എത്ര ഉപനിഷത്തുകളുണ്ട്? നമ്മൾക്ക് 108 എണ്ണമുണ്ട്. നമ്മൾക്ക് ദുഗ്ധാഗോപാലനന്ദന. എല്ലാ ഉപനിഷത്തുകളെയും ഒരു പശുവായിട്ട് സങ്കല്പിച്ച് കറക്കുന്നത് ഭഗവാനാണ് നമ്മൾ സങ്കല്പിച്ചാൽ പാർത്ഥോവത്സ. കുട്ടിയായിട്ട് കുടിക്കുന്നത് അർജുനനാണ്. സുധീർഭോക്ത. മറ്റുള്ളവർ ആരൊക്കെയാണ് അത് അനുഭവിക്കുന്നത്? ഗീതാമൃത മഹത. ദുഗ്ധം ആ പാലെന്ന് പറയുന്നത് ഗീതയാകുന്ന അമൃതാണ്. അത് ബാക്കിയുള്ള ഋഷിമാരും മുനിമാരും എല്ലാം അത് എൻജോയ് ചെയ്യുന്നു. സർവോപനിഷദോ ഗാവോ. 108 ഉപനിഷത്തുകളാണ് നമ്മൾക്കുള്ളത്. അതിന്റെ എല്ലാം സാരമാണ് ഗീത എന്ന് പറയുന്നത്. അമൃതാണ് എന്ന് പറയുന്നു. നമ്മൾക്ക് മരണമില്ലായ്മ. എങ്ങനെയാണ് മരണമില്ലായ്മ? നമ്മളുടെ സോൾ എന്താ ഉണ്ടാവുക? ഭഗവത്ഗീത പഠിക്കുന്നതോടുകൂടി പുനർജന്മം നമുക്ക് ഉണ്ടാവില്ല എന്ന് വെച്ചാൽ നമ്മളുടെ ഭഗവാന്റെ അടുത്തേക്കാണ് നമ്മളുടെ സോൾ പോകുന്നത്. ഒരു ഉറുമ്പിലും എല്ലാത്തിലും ഉള്ള സെയിം സോൾ ആണ് നമ്മളിലും ഉള്ളത്. എല്ലാവരുടെയും ഉള്ളിലുള്ള ആ സോൾ എന്താ ആഗ്രഹിക്കുന്നത്? ഭഗവാന്റെ തൃപ്പാദങ്ങളുടെ ശരണം പ്രാപിക്കാനാണ്. ഓക്കെ. ഗീതാ മഹാത്മ്യം 6th ശ്ലോക. സർവോപനിഷദോ ഗാവോ. എല്ലാ ഉപനിഷത്തുകളെയും സർവ ഉപനിഷത്തുകളെയും ഗാവോ പശുവായിട്ട് നമ്മൾ സങ്കല്പിച്ചാൽ ദുഗ്ധാഗോപാലനന്ദന. കറക്കുന്നത് ആരാണ്? ഭഗവാനാണ്. ഗോപാലനന്ദനായിട്ടുള്ള കൃഷ്ണനാണ്. പാർത്ഥോവത്സ. കുട്ടിയായിട്ടുള്ളത് ആരാണ് കുടിക്കുന്നത്? പാർത്ഥനാണ്. പാർത്ഥ എന്ന് പറഞ്ഞാൽ പൃഥയുടെ പുത്രൻ, കുന്തിദേവിയുടെ പുത്രൻ. കുന്തിദേവിയുടെ പേരാണ് പൃഥ.
പാർത്ഥോ എന്ന് പറഞ്ഞ കുന്തി ദേവിയുടെ പുത്രൻ. സുധീർ ഭോക്ത, മറ്റുള്ള എല്ലാവരും അത് അനുഭവിക്കുന്നു. ഇപ്പൊ നമ്മളും അത് കുടിക്കുന്നു. ദുഗ്ധം ഗീതാമൃതം മഹതാണ്, അതാണ് ഗീതയാകുന്ന അമൃത എന്ന് പറയുന്ന പാലാണ് നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്നത്. ഓക്കെ, ഏഴാമത്തെ ശ്ലോകം. ഏകം ശാസ്ത്രം ദേവകീപുത്ര ഗീതം, ഒരേ ഒരു ശാസ്ത്രമേ ഉള്ളൂ, അതാണ് ദേവകീപുത്രൻ പറഞ്ഞിട്ടുള്ള, കൃഷ്ണൻ പറഞ്ഞിട്ടുള്ള ഗീത. ഗീത എന്ന് പറഞ്ഞാൽ പാട്ട് എന്നാണ് അർത്ഥം. ദേവകി പുത്രൻ പറഞ്ഞിട്ടുള്ള പാട്ട്. ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ ഭഗവാനാൽ പാടിയിട്ടുള്ള പാട്ട്. ഏകോ ദേവോ ദേവകി പുത്ര ഏവ, ഒരേ ഒരു ഭഗവാനേ ഉള്ളൂ. ആരാണ്? ദേവകി പുത്രനായിട്ടുള്ള കൃഷ്ണനാണ്. ഏകോ മന്ത്ര സത്യനാമാനിയാനി, ഒരേ ഒരു മന്ത്രമേ ഉള്ളൂ. എന്താണ്? ഭഗവാന്റെ നാമമാണ് മന്ത്രം എന്ന് പറയുന്നത്. കർമാപ്യേകം, എന്താണ് നമ്മളുടെ ഒരേ ഒരു കർമ്മം? സത്യ ദേവസ്യ സേവ, ഭഗവാനെ സേവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾക്ക് ഓരോരുത്തർക്കും ഈ ജീവൻ, ഈ ബോഡി തന്നിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനെ സേവിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളുടെ ബോഡിയുടെ ഉദ്ദേശം എന്താണ്? ഭഗവാന്റെ സേവ എന്ന് പറയുന്നത്. ആദി ശങ്കരാചാര്യർ ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഏകം ശാസ്ത്രം ദേവകീ പുത്ര ഗീതം, ഏകോ ദേവോ ദേവകീ പുത്ര ഏവ, ഏകോ മന്ത്രസ്തസ്യ നാമാനിയാനി കർമാപ്യേകം സത്യദേവസ്യ സേവ, ഒരേ ഒരു ശാസ്ത്രമേ ഉള്ളൂ, ദേവകീ പുത്രൻ പറഞ്ഞിട്ടുള്ള ഗീത. ഏകോ ദേവോ ദേവകീ പുത്ര ഏവ, ഭഗവാൻ മാത്രം, ഒരേ ഒരു ഭഗവാനേ ഉള്ളൂ, ഭഗവാൻ കൃഷ്ണനാണ്. ഏകോ മന്ത്ര സത്യനാമാനിയാനി, ഒരേ ഒരു മന്ത്രമാണ്, കൃഷ്ണ നാമമാണ് നമുക്ക് ഉള്ളത്. കർമാപ്യേകം സത്യദേവസ്യ സേവ, ഒരേ ഒരു കർമ്മമാണ് നമ്മൾ ചെയ്യാനുള്ളത്. എന്താണ്? ചെയ്യുന്നതെന്തും ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട്, ഭഗവാന്റെ സർവീസിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുക. നമ്മൾ ചെയ്യുന്ന ഓരോ ജോലിയും അത് നമ്മൾക്ക് ഭഗവാൻ തന്നിട്ടുള്ള ശരീരം, നമ്മൾ എന്താണ്, ഫാമിലി ആണെങ്കിലും നമ്മുടെ കരിയർ ആണെങ്കിലും എന്ത് തന്നെയും എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനെ സേവിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ തന്നിരിക്കുന്നത്. അപ്പൊ ചെയ്യുക എങ്ങനെയാണ്? നമ്മൾ ഒരേ ഒരു കർമ്മം നമ്മൾ എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത്? ഭഗവാനോട് സമർപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യുമ്പോഴും മനസ്സിൽ ഭഗവാനെ സ്മരിക്കുക. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? സർവം കൃഷ്ണാർപ്പണമസ്തു ചെയ്യുക. അതാണ് നമ്മുടെ കർമ്മം എന്ന് പറയുന്നത്. അതാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. നമ്മള് ഇപ്പൊ കർമ്മയോഗം എന്ന് പറഞ്ഞ ടൈറ്റിലുള്ള 6 ലെസൺസിൽ ഫസ്റ്റ് ലെസൺ ആണ്, ഫസ്റ്റ് ശ്ലോകമാണ്. ധൃതരാഷ്ട്ര ഉവാച, ഇത് ബൈഹാർട്ട് ചെയ്യേണ്ട ശ്ലോകമാണ്. ജസ്റ്റ് വായിക്കാൻ പഠിക്കുക. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ ധൃതരാഷ്ട്ര ഉവാച എന്ന് പറഞ്ഞാൽ പറഞ്ഞു. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, ധർമ്മക്ഷേത്രമാകുന്ന കുരുക്ഷേത്രത്തിൽ, ധർമ്മക്ഷേത്രം എന്ന് പറയുന്നത് എന്തിനാണ്? ഇവിടെ ധാരാളം ധർമ്മ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, പൂജ യാഗങ്ങളൊക്കെ ചെയ്തിട്ടുള്ള സ്ഥലമായതുകൊണ്ടാണ്. മാത്രമല്ല അവിടെ ധർമ്മം മാത്രമേ വിജയിക്കുള്ളൂ. സമവേത യുയുത്സവഹാം, ആ കുരുക്ഷേത്രത്തില് സമവേത കൂടിയിട്ടുള്ള, യുയുത്സവ യുദ്ധം ചെയ്യാൻ ഉത്സുകരായി കൂടിയിട്ടുള്ള, മാമക എന്റെ കുട്ടികളും, പാണ്ഡവ പാണ്ഡുവിന്റെ കുട്ടികളും, ചെയ്വ ഹിമ കുറുവത സഞ്ജയ, എന്താ ചെയ്യുന്നത് സഞ്ജയ? എന്തുകൊണ്ടാ ധൃതരാഷ്ട്രൻ സഞ്ജയനോട് ചോദിക്കുന്നത്? ഇവരെ കൊട്ടാരത്തിൽ ആണ് ഇരിക്കുന്നത്, ഹസ്തിനാപുരിയിലെ കൊട്ടാരത്തിലായിരിക്കുന്നത്. സഞ്ജയൻ ഇത് TV-യിൽ കാണുന്നത് പോലെ കണ്ടുകൊണ്ട് റണ്ണിങ് കമന്ററി ചെയ്യുകയാണ്. എങ്ങനെയാണ്? വ്യാസദേവൻ ചോദിച്ചു, ധൃതരാഷ്ട്രയുടെ അച്ഛനാണ് വ്യാസദേവൻ. അച്ഛൻ ചോദിച്ചു, വ്യാസദേവൻ ചോദിച്ചു, നിനക്ക് ദിവ്യദൃഷ്ടി തന്നോട്ടെ, യുദ്ധം കണ്ടോളൂ എന്ന് പറഞ്ഞു. അപ്പം ധൃതരാഷ്ട്രർ പറഞ്ഞു, എനിക്ക് കാണണ്ട, എന്റെ കുട്ടികൾ വളർന്നതുപോലെ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അന്ധനായിട്ടാണ് ജനിച്ചത്, അതുകൊണ്ട് എനിക്കത് കാണണ്ട. നീ യുദ്ധം ചെയ്തെങ്ങാനും എന്തെങ്കിലുമൊക്കെ നാശനഷ്ടങ്ങളാണ് സംഭവിക്കുന്നത്, എനിക്കത് കാണണ്ട എന്ന് പറഞ്ഞു. അപ്പം സഞ്ജയൻ വ്യാസദേവന്റെ ശിഷ്യനാണ്, അതുകൊണ്ട് ആ ദിവ്യ ദൃഷ്ടി സഞ്ജയന് കൊടുത്തു. എന്നിട്ട് സഞ്ജയനോട് പറഞ്ഞു, ധൃതരാഷ്ട്രർക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. അപ്പം സഞ്ജയൻ അവിടെ ഇരുന്നു കൊണ്ട്, നമ്മൾ TV കണ്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ തന്നെ സഞ്ജയൻ കണ്ടുകൊണ്ടായിരിക്കുന്നത്. അതുകൊണ്ടാണ് സഞ്ജയൻ ഇത് ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എന്തിനാണ് ഇത് ചോദിക്കുന്നത്? ധൃതരാഷ്ട്ര യുദ്ധത്തിലും പോയിട്ടുണ്ടെങ്കിൽ യുദ്ധം ചെയ്യുകയേ ഉള്ളൂ. അത് ചോദിക്കുന്നത് എന്തിനാ? എടുത്തുകൊണ്ട് ചോദിക്കുന്നത് അത് ധൃതരാഷ്ട്രയുടെ ആങ്സൈറ്റിയാണ്, മനസ്സിനുള്ളിൽ ആൻഷ്യസ് ആണ്. എന്താണ് സംഭവിക്കുക? ധർമ്മക്ഷേത്രമാണ്, മാത്രമല്ല കൃഷ്ണൻ ഉണ്ട് പാണ്ഡവരുടെ കൂടെ, കൃഷ്ണൻ ഉള്ളിടത്തെ ജയമുള്ളൂ. ധൃതരാഷ്ട്രർക്ക് അറിയാം ഭഗവാനാണ് എന്നുള്ളത്. പക്ഷേ പുത്രസ്നേഹം കൊണ്ട് കണ്ണ് കാണാതായ, മനസ്സിന്റെ ഉൾക്കണ്ണം കാണാണ്ടായ ധൃതരാഷ്ട്രർക്ക് അത് ആങ്സൈറ്റിയാണ് ഉണ്ടാക്കുന്നത്. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായും, ധർമ്മക്ഷേത്രമായിട്ടുള്ള കുരുക്ഷേത്രത്തില് കൂടിയിട്ടുള്ള, യുദ്ധത്തിന് വേണ്ടിയിട്ട് ഉത്സുകരായിട്ട് കൂടിയിട്ടുള്ള മാമക, ആദ്യം തന്നെ സെപ്പറേഷൻ ആണ്, പാർട്ടീഷൻ ആണ് ചെയ്യുന്നത്.
മാമക പാണ്ഡവാസ്തിവ, എന്റെ കുട്ടികളും പാണ്ഡവിന്റെ കുട്ടികളും എന്താ ചെയ്യുന്നേ സഞ്ജയ എന്ന് ചോദിക്കുന്നു. ധൃതരാഷ്ട്രർ പറഞ്ഞു, മ്യൂട്ട് ചെയ്യുക പ്ലീസ്. ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടി എന്റെ മക്കളും പാണ്ഡവരും എന്ത് ചെയ്തു? മ്യൂട്ട് ചെയ്യുക പ്ലീസ്. ധർമ്മക്ഷേത്രേ, പാലാണ് ധർമ്മക്ഷേത്രം എന്ന് പറയുന്നത്. പാല് പോലെയാണെങ്കിൽ മാമക പാണ്ഡവ എന്ന് പറഞ്ഞ് പിരിക്കുകയാണ് ധൃതരാഷ്ട്രർ ചെയ്യുന്നത്. കിമ കുറുവത എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്മള് സ്വീറ്റ്സ് ആണ് ഉണ്ടാക്കുന്നത് പാല് കൊണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? കഴിക്കുക. യുദ്ധഭൂമിയിലാണെങ്കിലോ നമ്മൾ യുദ്ധം ചെയ്യുകയാ ചെയ്യുക. പ്രഭുപാദരുടെ അനാലജിയാണ് സെക്കൻഡ് ലെവലിൽ കൂടുതൽ. അത് നമ്മളെ കൂടുതൽ അനാലജീസ് പഠിക്കും. ഇനി ദുര്യോധനൻ പോയിട്ട് എന്താ ചെയ്യുന്നത്? ഇവരെല്ലാം കണ്ടിട്ട് പോയി ദ്രോണാചാര്യരോട് ചോദിക്കുകയാണ്, പശ്യേതാം പാണ്ഡുപുത്രാണാം, പാണ്ഡുപുത്രന്മാരെ കണ്ടിട്ട്, പശ്യേതാം കണ്ടിട്ട്, ആചാര്യ മഹതീം സമം, ആചാര്യനായിട്ടുള്ള ദ്രോണാചാര്യര്, രണ്ടുപേരുടെയും ആചാര്യനാണ്. പാണ്ഡവരുടെയും കൗരവരുടെയും ആചാര്യനാണ് ദ്രോണാചാര്യര്. വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത, ദ്രുപദപുത്രൻ അറേഞ്ച് ചെയ്തിട്ടുള്ള സൈന്യത്തെ നോക്കൂ എന്ന് പറയുന്നു. ബുദ്ധിമാനമായിട്ടുള്ള നിന്റെ ശിഷ്യനായിട്ടുള്ള ദൃഷ്ടദ്യുമ്നൻ ദ്രുപദനോട് എന്തുണ്ടായിരുന്നു? ദ്രോണാചാര്യർക്ക് പണ്ട് സ്കൂളില് ഗുരുകുലത്തില് പഠിക്കുന്ന സമയത്ത് അവര് രണ്ടുപേരും നല്ല തിക് ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പൊ ആ സമയത്ത് രണ്ടാളും പറഞ്ഞു, എനിക്കുള്ളത് എന്തും നിനക്ക് പാതിയാണ്, നിന്റെ എന്തും എനിക്ക് പാതി എന്ന് പറഞ്ഞു. ദ്രോണാചാര്യരാണെങ്കിലോ വളരെയധികം ദരിദ്രനായിട്ട് മാറി, ഗുരുകുലം ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അതേസമയം ദ്രുപദനാണെങ്കിലോ രാജ്യം തന്നെ കിട്ടി. അപ്പൊ സ്വന്തം പാതി എനിക്കാണ് എന്ന് പറഞ്ഞപ്പോ അവിടെ ചോദിക്കാൻ പോയി, എനിക്ക് എന്തെങ്കിലും അശ്വത്ഥാമാവിന് പാല് കൊടുക്കാനുള്ള അത്രയും പൈസ പോലും ഇല്ല, അതുകൊണ്ട് തന്നെ ചോദിക്കാൻ പോയി. ആ സമയത്ത് ദ്രുപദൻ എന്ത് ചെയ്തു? അറിയുകയേ ഇല്ല എന്ന് ഭാവിച്ചു. അതുകൊണ്ട് തന്നെ ദ്രോണാചാര്യർക്ക് ദേഷ്യം വന്നു. എന്നിട്ട് പാണ്ഡവരെ കൊണ്ട് ദ്രുപദനെ തോൽപ്പിച്ചു. എന്നിട്ട് പകുതി രാജ്യം എടുത്തു. എന്നിട്ട് അതുകൊണ്ട് തന്നെ നല്ല ദേഷ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ദ്രുപദ മഹാരാജാവ് യജ്ഞം ചെയ്ത് ദൃഷ്ടദ്യുമ്നൻ എന്ന പുത്രനെ അഗ്നിയിൽ നിന്ന് സമ്പാദിച്ചത്, ദ്രോണാചാര്യരെ വധിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കൂടി ദ്രോണാചാര്യൻ എന്ത് ചെയ്തു? തനിക്കറിയുന്ന എല്ലാ വിദ്യയും നല്ലൊരു ബ്രാഹ്മണനായിട്ട് പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് ആ ദ്രുപദ പുത്രനാണ് പാണ്ഡവരുടെ ഇതിന് സൈന്യത്തെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് ചെയ്യുന്നത്. ഒരു സെക്കൻഡ്. അതുകൊണ്ട് തന്നെ ദുര്യോധനൻ എന്താ ചെയ്യുന്നത്? ദ്രോണാചാര്യർക്ക് ദേഷ്യം വരുത്താൻ വേണ്ടിയിട്ട് ഡിപ്ലോമസിയാണ് ദുര്യോധനൻ കാണിക്കുന്നത്. ദ്രുപദപുത്രൻ അറേഞ്ച് ചെയ്തിട്ടുള്ള സൈന്യത്തെ നോക്കൂ. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായിട്ടുള്ള ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. പേടിച്ചിട്ടുണ്ട് ദുര്യോധനൻ, കുറേശ്ശെ പേടി തോന്നാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മള് സാധാരണ എക്സാമിന്റെ സമയത്തൊക്കെ നമ്മള് ഫസ്റ്റ് ബെല്ല പഠിക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് പഠിച്ചില്ലെങ്കിൽ നമ്മൾക്ക് എന്താ തോന്നുക? നമ്മളുടെ ഉള്ളിലൊരു പേടി തോന്നും. അതുപോലെ തന്നെ ഭഗവാൻ ഇവിടെ ഫസ്റ്റ് ബെല്ല അടിക്കുകയാണ്. എങ്ങനെ? പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ധർമ്മോ മഹാശംഖം ഭീമകർമ്മ വൃതോദര. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, ഭഗവാന്റെ ശംഖൂതി റോസ് കളർ വളരെയധികം ദിവ്യമായിട്ടുള്ള പാഞ്ചജന്യം എന്ന ശംഖൂതി. അർജുനനാണെങ്കിലോ ദേവദത്തം എന്ന ശംഖൂതി. ദുഷ്കര കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഹെർക്കൂലിയൻ ടാസ്ക് ഒക്കെ ചെയ്യുന്ന ഭീമൻ എന്താ ചെയ്ത? ധാരാളം ഫുഡി ആയിട്ടുള്ള ധാരാളം ഭക്ഷണം കഴിക്കുന്ന ഭീമസേനൻ പൗണ്ഡ്രം എന്ന ശംഖവും ഊതി. അപ്പൊ 3 പേരുടെ ശംഖത്തിന്റെ പേരാണ് നമ്മള് ഫസ്റ്റ് ശ്ലോകത്തിലെ 15ാമത്തെ ശ്ലോകത്തിൽ കേൾക്കുന്നത്. ഭഗവാൻ പാഞ്ചജന്യമൂതി ദേവദത്തം എന്ന് പറയുന്ന ശംഖ അർജുനനൂതി, പൗണ്ഡ്രം എന്ന് പറയുന്ന ശംഖാണ് ഭീമസേനൻ ഊതിയത്. പാഞ്ചജന്യം എന്ന ശംഖ ഭഗവാന്റെ ശംഖ തന്നെയായിരുന്നു. ശംഖായിട്ടുള്ള അസുരൻ കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, ഭഗവാന്റെ മഹാവിഷ്ണുവിന്റെ ശംഖാണ് പഞ്ചജനൻ എന്ന അസുരനായിട്ട് മാറിയത്. പഞ്ചജനൻ എന്ന ആ ശംഖിന് എന്തുണ്ടായി? ഒരു ദിവസം വളരെയധികം അഹങ്കാരമുണ്ടായി. മഹാലക്ഷ്മിയെക്കാളും കൂടുതൽ ഭഗവാന്റെ അധരം പാനം ചെയ്യുന്നത് ഞാനാണ് എന്ന് അഹങ്കരിച്ചു. മഹാലക്ഷ്മിക്ക് ദേഷ്യം വന്നു. എന്നിട്ട് അസുരനാവട്ടെ എന്ന് പറഞ്ഞു. ആ അസുരനെ ഭഗവാൻ എന്ത് ചെയ്തു? അത് കൊന്നതിന് ശേഷം അതിന്റെ അസ്ഥികൾ എടുത്തിട്ടാണ് ഭഗവാന്റെ ശംഖ് എന്ന് പറയുന്ന പാഞ്ചജന്യം എന്ന ശംഖ് ഉണ്ടാക്കിയത്. ദേവദത്തം എന്ന ശംഖ് അർജുനനോതി. ഇനി ബാക്കിയുള്ളവരുടെ ശംഖിന്റെ പേരാണ്
അനന്തവിജയം രാജ കുന്തിപുത്രോ യുധിഷ്ഠിര. അനന്തവിജയം എന്ന ശംഖാണ് യുധിഷ്ഠിരനായിട്ടുള്ള കുന്തിപുത്രനായിട്ടുള്ള യുധിഷ്ഠിരൻ ഓതിയത്. നകുല സഹദേവസ്യ സുഘോഷ മണിപുഷ്പകൗ. സുഘോഷം എന്ന അത് നകുലനും സഹദേവൻ മണിപുഷ്പകം എന്ന ശംഖമോദി. കശിശ്ച പരമേശ്വാസ ശിഖണ്ഡീച മഹാരഥ ദൃഷ്ടദ്യുമ്നോ വിരാടശ്ച സഹിരിഷ്ട പരാജിത. കാശിരാജാവും ശിഖണ്ഡിയും ദൃഷ്ടദ്യുമ്നനും വിരാടനും സാത്യകിയുമെല്ലാം എന്ത് ചെയ്തു? അവരവരുടെ ശംഖുകൾ ഊതി. ദ്രുപദോ ദ്രൗപദേയാശ്ച സർവസ്വ പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹോ ശംഖാൻ ദദ്മോ പൃഥക് പൃഥക്. എല്ലാവരുടെയും സുഭദ്രയുടെ മകനും അഭിമന്യുവും ദ്രൗപദിയുടെ പുത്രന്മാരും എല്ലാവരും അവരവരുടെ ശംഖൂതി. എന്നിട്ട് എന്തുണ്ടായി? എല്ലാവരും ശംഖനാദം മുഴക്കി. എല്ലായിടത്തും അത് മാറ്റൊലിക്കൊണ്ടു. അത് കേട്ടപ്പോഴേക്കും എന്താ ഉണ്ടായത്? കൗരവരുടെ ഹൃദയത്തിനുള്ളിൽ ഒരു പേടിയുണ്ടായി. സഘോഷോ ധർത്തരാഷ്ട്രാണം ഹൃദയാൻവിധാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമലോഭ്യനുനാദയൻ. വിവിധ സംഘങ്ങളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലിക്കൊണ്ടു ധൃതരാഷ്ട്ര പുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയുണ്ടായി. എല്ലാവർക്കും കുറച്ച് പേടിയാകാൻ തുടങ്ങി. അർജുന ഉവാച. ഇനി അർജുനൻ പറയുന്നു, സേനയോരുഭയോർമധ്യേ, രണ്ട് സേന, ഉഭയോർ രണ്ട് സേനയുടെയും മധ്യേ, രഥം സ്ഥാപയമേച്യുത. അച്യുത രഥം കൊണ്ടുപോയി നിർത്തൂ. അച്യുതൻ എന്ന് പറഞ്ഞാൽ ച്യുതിയൊന്നും പറ്റാത്തവൻ എന്ന അർത്ഥം. ഒരിക്കലും ഭഗവാന് ഒരു തെറ്റ് പറ്റില്ല. അത് മാത്രമല്ല, ഭക്തരുടെ ആവശ്യങ്ങൾ എന്താണ് എന്നറിഞ്ഞ് അത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ ഒരിക്കലും ഒരു കുറവ് വരുത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഭഗവാനെ അച്യുത എന്ന് പറയുന്നത്. യാവതേ താൻ നിരീക്ഷേഹം, എനിക്കൊന്ന് കാണണം. യോദ്ധു കാമാനവസ്ഥിതാൻ, യുദ്ധത്തിനായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുള്ളവരെല്ലാം എനിക്കൊന്ന് കാണണം. കർമ്മയാ സഹയോദ്ധവ്യം അസ്മിനാണ് സമുദ്യമേ. ആരൊക്കെയാണ് യുദ്ധത്തിന് വേണ്ടിയിട്ട് റെഡി ആയിട്ട് വന്നിട്ടുള്ളത്? ഞാനൊന്ന് കാണട്ടെ. ഇരു സൈന്യങ്ങൾക്ക് മധ്യത്തിലായി എന്റെ പേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്തുണ്ടായി അർജുനന്? വേപതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാന്ധീവം സംസതേ ഹസ്താത് ത്വച്ചൈവ പരിദഹ്യതേ. നമ്മൾക്കൊക്കെ എക്സാമിന്റെ മുൻപിൽ നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിലും ഉണ്ടാകുന്ന എല്ലാ അവസ്ഥയും, നമ്മൾക്ക് ഭയം എന്ന് പറയുന്നത് ഉണ്ടാകുമ്പോൾ, ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ നമ്മൾക്ക് വല്ലാത്ത ഭയം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ ഈ അർജുനന് ഉണ്ടായി. അർജുനന് പക്ഷെ അത് ഭയം കൊണ്ടല്ല ഉണ്ടായത്, അർജുനന് സ്വയമായിട്ടുള്ള കമ്പാഷൻ കൊണ്ടാണ് ഉണ്ടായത്. ദയയാണ് അർജുനൻ എല്ലാവരോടും. ഫസ്റ്റ് ക്വാളിറ്റിയാണ് അർജുനന്റെ ദയ എന്ന് പറയുന്നത്, കമ്പാഷൻ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചമുണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാന്ധീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. ഭഗവാനോട് പറയുകയാണ് അർജുനൻ, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് പേടിയാവാൻ തുടങ്ങി, തൊലിയൊക്കെ ചുട്ടുനീറാൻ തുടങ്ങി എന്ന് പറഞ്ഞു. നച്ച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ. കേശവ, കേശവ എന്ന് പറഞ്ഞാൽ കേശി എന്ന അസുരനെ വധിച്ചവനാണ്. കേശി ഒരു കുതിരയുടെ രൂപമുള്ള അസുരനായിട്ട് വന്ന് വധിച്ചതാണ്. നമ്മളെ ഇനിയും അത് ബാക്കിയുള്ള ക്ലാസ്സുകളിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. ആകെപ്പാടെ പേടിയാകാൻ തുടങ്ങി. തോറ്റു പോകുമെന്നുള്ളതല്ല പേടി, പക്ഷേ അർജുനന് പേടി ഇവരെ എല്ലാം കൊല്ലേണ്ടി വരുമല്ലോ എന്നുള്ളതാണ്. ഗാന്ധീവം എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു തോൽവി അർജുനന് സംഭവിക്കില്ല. അതുകൊണ്ട് തന്നെ കൗരവ പുത്രന്മാരെ എല്ലാം കൊല്ലാൻ വേണ്ടിയിട്ട് ആണല്ലോ വന്ന് നിൽക്കുന്നത് എന്നുള്ള വിഷമമാണ് അർജുനൻ ഉണ്ടായത്. വിഷാദത്തിനുള്ള 5 കാരണങ്ങൾ എന്തൊക്കെയാണ്? അർജുനന്റെ ലാമിറ്റേഷന്റെ 5 റീസൺസ് എന്തൊക്കെയാണ്? ഫസ്റ്റ് വൺ, മൃദുല ഹൃദയത്വം, കമ്പാഷൻ. ഭൗതിക സുഖാനുഭവങ്ങൾ. കൗരവരെല്ലാം പോയി കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളെ ടൂറിനൊക്കെ പോകുമ്പോൾ നമ്മുടെ കസിൻസ് ഒക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ എൻജോയ് ചെയ്യുക കൂടുതലും. അതുപോലെ ലൈഫിൽ ഒരു പ്ലഷർ ഒന്നും ഉണ്ടാവില്ലല്ലോ എന്നുള്ള ഒരു വിഷമമാണ് അർജുനന് തോന്നിയത്. പിന്നെ പാപം, ഇവരെല്ലാം കൊല്ലുന്നത് കൊണ്ട് ഇതില് ധാരാളം പടയാളികളുണ്ട്, ഒരു തെറ്റും ചെയ്യാത്ത ആളുകളുണ്ട്, എല്ലാവരെയും ഞാൻ കൊല്ലേണ്ടി വരുമല്ലോ എന്ന്. പിന്നെ മാത്രമല്ല കുടുംബ പാരമ്പര്യം, എല്ലാവരെയും കൊന്നു കഴിഞ്ഞാൽ പിന്നെ കുടുംബം എങ്ങനെയാ നിലനിൽക്കുക? ഇത്രയും അധികം പടയാളികളുടെ കുടുംബങ്ങളെല്ലാം അനാഥരായി പോകും. കുട്ടികളും സ്ത്രീകളും എല്ലാം അനാഥരായിട്ട് പോകും. തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ. യുദ്ധം ചെയ്യണോ വേണ്ടേ എന്നുള്ളത് ഇൻഡിസിഷൻ ആണ് അർജുനന് തോന്നുന്നത്. ഇൻഡിസിഷൻ എന്ന് പറയുന്നത് 5 കാരണങ്ങൾ ഇതൊക്കെയാണ്. ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, മ്യൂട്ട് ചെയ്യുക. ഓക്കെ. അർജുന ഉവാച ദൃഷ്ട്വൈമം സ്വജനം കൃഷ്ണ യുയുത്സം സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധം
ഫിഫ്ത്ത് റീസൺ ഇൻഡിസിഷൻ. യുദ്ധം വേണോ വേണ്ടേ എന്നുള്ളതാണ് ഇൻഡിസിഷൻ. യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. ഫസ്റ്റ് വൺ കമ്പാഷൻ കൊണ്ടാണ് അർജുനന് ഇത് തോന്നിയിട്ടുള്ളത് എന്നുള്ളതിന് വേണ്ടിയിട്ടാണ്. ഭയമല്ല തോന്നിയിരിക്കുന്നത്, കമ്പാഷൻ ആണ്. എന്റെ ബന്ധുക്കളും മിത്രങ്ങളും ഒക്കെയാണ്, ഇവരെല്ലാം ഞാൻ കൊല്ലേണ്ടി വരുമല്ലോ എന്നുള്ളതാണ് ഫസ്റ്റ് ഇത്. നെക്സ്റ്റ് ഇത് 1.31 പറയുന്നത് ശ്രേയോന് പശ്യാമി, എനിക്കൊരു ശ്രേയസ്സും കാണുന്നില്ല കൃഷ്ണ. ഹത്വാ സ്വജനമാഹവേ, എല്ലാ സ്വജനങ്ങളെയെല്ലാം ഹത്വ കൊല്ലുന്നത് കൊണ്ട് എനിക്ക് ഒരു ശ്രേയസ്സും കാണുന്നില്ല. കാംക്ഷേ വിജയം കൃഷ്ണ, എനിക്ക് വിജയവും വേണ്ട. നരാജ്യം സുഖാണിച്ച്, എനിക്ക് സുഖവും വേണ്ട, രാജ്യവും വേണ്ട ഭഗവാനെ കൃഷ്ണ, എനിക്ക് ഇതൊന്നും വേണ്ട എന്ന് പറയുന്നത്. സെക്കൻഡ് റീസൺ ആണ് സുഖാനുഭവങ്ങൾ എന്ന് പറയുന്നത്. ശ്രേയോന് പശ്യാമി, എനിക്കൊരു ഗുണവും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല കൃഷ്ണ. കാംക്ഷേ വിജയം കൃഷ്ണ, എനിക്ക് വിജയവും വേണ്ട, സുഖവും വേണ്ട, രാജ്യവും വേണ്ട. നെക്സ്റ്റ് റീസൺ പാപം. പാപമേവ ശ്രേയതസ്മാൻ ഹത്വൈതാനാഥതായിനഹ, ഇത്രയും പേരെ ഹത്വൈതാനാഥതായിനഹ, അഗ്രസേഴ്സിനെ കൊല്ലുന്നത് കൊണ്ട് എനിക്ക് പാപമുണ്ടാകും. ഇവരെന്നെ വളരെയധികം ഉപദ്രവിച്ചിട്ടുണ്ട്, എന്റെ ഫാമിലിയെ ഉപദ്രവിച്ചിട്ടുണ്ട്, പക്ഷേ ഇവരെ കൊല്ലുന്നത് കൊണ്ട് എനിക്ക് പാപമാണ് ഉണ്ടാകുന്നത്. തസ്മാൻ അർഹാവയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സ്വബാന്ധവാൻ, എന്റെ ബന്ധുക്കളാണ് അവരൊക്കെ, അക്രമികളായി ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് ഫലം പാപമാണ്. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ. മാധവ എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയുടെ ഭർത്താവ് എന്നതാണ് അർത്ഥം. സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്തു നേടാനാണ്, ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും ഭഗവാനെ എന്ന് കൃഷ്ണനോട് അർജുനൻ ചോദിക്കുന്നു. ദ്വാപര യുഗമാണ്. ദ്വാപര യുഗത്തില് പെട്ടെന്ന് തന്നെ നമ്മൾക്ക് കൊന്നാൽ പാപം കിട്ടാത്ത അല്ലെങ്കിൽ പണിഷ്മെന്റ് കിട്ടാത്ത 6 പേരുണ്ട്. 6 അഗ്രസേഴ്സ് ആണ്. ഇതെല്ലാം ഇവരെ ചെയ്തിട്ടുണ്ട്. വിഷം കൊടുക്കുന്നവൻ, ആറ്റത്തായി എന്ന് പറഞ്ഞാൽ അക്രമികൾ. വിഷം കൊടുക്കുന്നവൻ ഭീമസേനൻ, അവരെ വിഷം കൊടുത്തിട്ടുണ്ട്. വീട് തീ വയ്ക്കുന്നവൻ, അതും അവരെ ചെയ്തിട്ടുണ്ട്. മാരകായുധങ്ങളാൽ ആക്രമിക്കുന്നവൻ, അതും ചെയ്തിട്ടുണ്ട് ഇവരെ. സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, മുഴുവനും പ്രോപ്പർട്ടിയും ഇവരെ കൈക്കലാക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ, ഇത്രയും കാര്യങ്ങൾ ഇവര് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാപമില്ല. കൃഷ്ണൻ പിന്നീട് അത് പറഞ്ഞു കൊടുക്കുന്നു. കുടുംബ പാരമ്പര്യമാണ് നെക്സ്റ്റ്. അധർമാഭിഭവ കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രീയ സ്ത്രീഷു ദുഷ്ടാസു വർഷീയ ജായതേ വർണ്ണസങ്കരഃ. കുടുംബ പാരമ്പര്യം എവിടേക്കാ പോവുക? അധർമാഭിഭവ കൃഷ്ണ, ഞാൻ ഇത് ചെയ്താൽ അധർമ്മമായിട്ടുണ്ടാകും. അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും, മിക്സ് ആയിട്ട് പോകും. എല്ലാവരോടും ഒരേപോലെ പെരുമാറാൻ തുടങ്ങും. എല്ലാവരോടും ഒരുപോലെ പെരുമാറിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ആവശ്യമില്ലാത്ത കുടുംബത്തിന്റെ പിറക്കാത്ത കുട്ടികൾ ഉണ്ടാകുന്നു. അല്ലയോ കൃഷ്ണകുലത്തിൽ പിറന്നവനെ സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അവിടെ ഓൾറെഡി അച്ഛനില്ലാതെ കുട്ടികൾ പിറന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അത് ആ അച്ഛന് പോലും ഇത്ര കാര്യങ്ങൾ ചെയ്യാൻ പോലും അവരെ കുട്ടികൾ ഉപകരിക്കില്ല. പിന്നെ അവരുടെ മുകളിലുള്ള തലമുറ എന്താ സംഭവിക്കുക? മുകളിലുള്ള തലമുറയ്ക്കും ഇത്ര കാര്യങ്ങളെല്ലാം സ്റ്റോപ്പായിട്ട് അവർക്ക് നാശമായിരിക്കും ഫലം. ലാസ്റ്റ് ഉള്ളത് ഇൻഡിസിഷൻ എന്ന് പറയുന്നത് സെക്കൻഡ് ലെസണിലാണ്. പക്ഷെ നമ്മളത് ജസ്റ്റ് നോക്കിയിട്ട് പോകാം. കഥരന്യോപരിയോ യദ്വാ ജയേമ യദിവാനോ ജയേയോ യാനേവ ഹത്വാന ജിജീവിഷാമ പ്രമുഖേ ധാർത്തരാഷ്ട്ര. അവരെ ജയിക്കുന്നതോ അവരെ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്ര പുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? അവരെല്ലാം നമ്മളുടെ റിലേറ്റീവ്സ് ആണ്, കസിൻസ് ആണ്. കൊന്നിട്ട് എന്തിനാ നമ്മൾ ജീവിച്ചിരിക്കുന്നത്? എന്നാലും അവരിപ്പോ നമ്മളുടെ മുൻപില് യുദ്ധം ചെയ്യാനായിട്ട് നിൽക്കുന്നു. ഒരേ സാഹചര്യത്തിലുള്ള വ്യത്യസ്തമായ പ്രതികരണങ്ങളാണ്. ധൃതരാഷ്ട്രക്ക് ആങ്സൈറ്റി ആണ്, ദുര്യോധനനാണെങ്കിലോ പേടിയാണ് ഉണ്ടായത്, അർജുനനാണെങ്കിലോ കമ്പാഷൻ ആണ് ഉണ്ടായത്. ജസ്റ്റ് ഫസ്റ്റ് ലെവൽ ക്വിസില് ഇങ്ങനെയുള്ള സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഇവര് തന്നിരിക്കുന്നത്. ചില സ്ലൈഡ്സിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും അത് കാണുക. അഹോബത മഹത് പാപം. പാപമാണ്. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ പാപം ചെയ്യുന്നത് കൃഷ്ണ? യദ്രാജ്യ കർത്തും വ്യവസ്ഥിത വയം യദ്രാജ്യ സുഖലോഭേന ഹന്തും സ്വജനമുദ്യത. എന്തിനാണ് രാജ്യം കിട്ടിയിട്ട് സുഖിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വന്തം ആളുകളെ കൊല്ലുന്നത്? ഇപ്പോഴാണെങ്കിലോ നമ്മൾ എന്താ ചെയ്യുക? സ്വത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്തും ചെയ്യാൻ നമ്മൾ മടിക്കില്ലാതെ. അർജുനൻ എന്താ ചെയ്തത്? നമ്മൾക്ക് സ്വത്തം വേണ്ട, ഒന്നും വേണ്ട, രാജ്യം വേണ്ട, സുഖം വേണ്ട എന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾക്ക് കൊല്ലുകയും വേണ്ട. ചെയ്തിട്ടുള്ള എല്ലാം അർജുനൻ മറന്നു കളഞ്ഞു. അവര് ചെയ്തിട്ടുള്ള മഹാപാപങ്ങളൊക്കെ, ദ്രോഹങ്ങളൊക്കെ അർജുനൻ മറന്നു കളഞ്ഞു.
യതി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണി ധാർത്തരാഷ്ട്രണി ഹന്യോ തന്നെ ക്ഷേമ തരം ഭവേത്. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി സന്യാസം സ്വീകരിച്ച് പോകണം എന്നാണ് അർജുനൻ പറയുന്നത്. നിരായുധനായി ആയുധമൊക്കെ താഴെ വെച്ച് പ്രതിരോധത്തിനൊരുങ്ങാതെ അവരെന്നെ കൊന്നാലും കൊന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ തിരിച്ചു പോവുകയാ ചെയ്യേണ്ടത്. ഇനി ഇതെല്ലാം കേട്ടതിന് ശേഷം ഭഗവാൻ എന്താ ചെയ്യുന്നത്? രണ്ടാമത്തെ ലെസൺ തൊട്ടാണ് ഭഗവാൻ ഇതിന് ആൻസർ ചെയ്യാൻ പോകുന്നത്. ഇന്ന് വരെ ഇത്രയും നേരം അർജുനൻ പറഞ്ഞിട്ടുള്ള ഓരോ ക്വസ്റ്റ്യൻസിനും ആൻസർ ആണ് ഭഗവാൻ ഇനി കൊടുക്കാൻ പോകുന്നത്. സെക്കൻഡ് ലെസൺ തൊട്ട് ഭഗവാൻ ഇനി ഇതിനെല്ലാം ആൻസേഴ്സ് ആണ് തരിക. ഇപ്പോൾ ഭഗവാൻ ആകെ ഒരു സെന്റൻസ് പറഞ്ഞിട്ടുള്ളൂ. 25-ാമത്തെ 26-ാമത്തെ ശ്ലോകത്തില് കുരുവംശജരെ നോക്കൂ അർജുന എന്നുള്ള ഒരു സെന്റൻസ് മാത്രമേ ഈ ലെസണിൽ ഭഗവാൻ പറയുന്നുള്ളൂ. സഞ്ജയോ വാച. ഇനി സഞ്ജയൻ പറയുകയാണ് ധൃതരാഷ്ട്രോട്, ഏവമുക്വാർജുന സംഖ്യേ രഥോപസ്ഥോപാവിശദ്വിസൃജ്യ സശരം ശാപം ശ്ലോക സംവിഘ്നമാനസഃ. ഏവമുക്വാർജുന സംഖ്യ ഇത്രയും പറഞ്ഞിട്ട് രണാങ്കണത്തിൽ വെച്ചിട്ട് എന്താ ചെയ്തത്? വില്ലും ശരങ്ങളും വിസൃജ്യ സശരം ശാപം, ശാപവും ശരവും എല്ലാം രഥത്തിൽ വെച്ചിട്ട് ശോക സംവിഘ്നമാനസഃ, ശോകത്തോടുകൂടി അർജുനൻ അവിടെ ഇരുന്നു, തേരിൽ ഇരുന്നു. ഇനിയാണ് കൃഷ്ണൻ സ്വന്തമാ ഇത് എടുക്കുന്നത്, പറയാൻ തുടങ്ങുന്നത്. കൃഷ്ണൻ തന്റെ ഡ്യൂട്ടി തുടങ്ങുന്നത് നാളെ സെക്കൻഡ് ലെസൺ തൊട്ടാണ്. അപ്പം സഞ്ജയൻ പറഞ്ഞു രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് ശോകം സംവിഘ്ന മാനസഃ, വളരെ വിഷമത്തോടുകൂടി എല്ലാം തേരും ശരവും അമ്പും എല്ലാം താഴെ വെച്ചിട്ട് അർജുനൻ തേരില് ഇരിക്കാൻ തുടങ്ങി. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എന്താണ്? 9 തിങ്സ് ആണ്, 9 റീസൺസ് ആണ്. പാണ്ഡവരെ ജയിക്കാനുണ്ടായ 9 റീസൺസ് ആണ് നമ്മളിനി പറയുന്നത്. ക്വസ്റ്റ്യൻസ് ഉണ്ടാകും ക്വിസില്. ധർമ്മക്ഷേത്രം, ഫസ്റ്റ് റീസൺ എന്താണ്? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, ധർമ്മക്ഷേത്രമാകുന്ന കുരുക്ഷേത്രം ധർമ്മം മാത്രമേ വിജയിക്കുള്ളൂ. ദിവ്യമായ രഥം, ദിവ്യമായ രഥം ആര് കൊടുത്തതാണ്? അഗ്നി ഭഗവാൻ കൊടുത്തതാണ്. രാവണ യുദ്ധത്തിന്റെ സമയത്ത് രാമൻ യൂസ് ചെയ്തിരുന്ന രഥമാണ് ഈ അഗ്നിദേവൻ അർജുനന് വേണ്ടിയിട്ട് കൊടുത്തത്. അതിൽ ആരായിരിക്കുന്നത്? രാവണ യുദ്ധത്തിന്റെ സമയത്ത് എന്ന് പറഞ്ഞാൽ രാമൻ ഇരിക്കുന്നിടത്ത് ഹനുമാൻ സ്വാമി ഉണ്ടാകും. ഹനുമാനാണ് കൊടിയിലിരിക്കുന്നത്, ധ്വജത്തിലിരിക്കുന്നത്. കപിധ്വജ എന്ന് പറഞ്ഞാൽ ഹനുമാൻ സ്വാമി ഇരിക്കുന്നത്. ഹനുമാൻ സ്വാമി ഉള്ളിടത്ത് ഒരിക്കലും തോൽവി ഉണ്ടാവില്ല. അപ്പം അഗ്നി ഭഗവാൻ എന്തിനാണ് ഇത് കൊടുത്തത്? അഗ്നി ഭഗവാൻ ഒരു ദിവസം ഒരു കുറേ വർഷങ്ങൾ 12 വർഷത്തോളം നീളുന്ന ഒരു യാഗം ചെയ്ത ഒരു രാജാവ്. അപ്പം ആ യാഗത്തിൽ എല്ലാ ദിവസവും നെയ്യാണ് ഇതിൽ ഇട്ടുകൊണ്ടിരുന്നത്, ഹോമത്തില് ആഹുതിയായിട്ട് ഇട്ടുകൊണ്ടിരുന്നത്. അത് കഴിച്ച് ഇൻഡൈജഷൻ ഉണ്ടായി, അജീർണം സംഭവിച്ചു അഗ്നിക്ക്. അഗ്നി ബ്രഹ്മദേവനോട് പോയി ചോദിച്ചു, എന്താണ് ഇതിന് പ്രതിവിധി, ഔഷധം എന്താ ബ്രഹ്മദേവ എന്ന് ചോദിച്ചപ്പോ ബ്രഹ്മദേവൻ പറഞ്ഞു, ഖണ്ഡവം എന്ന് പറഞ്ഞ ഫോറസ്റ്റ്, അതിനുള്ളിലുള്ള എല്ലാ ജീവികളെയും എല്ലാം വൃക്ഷങ്ങളെയും എല്ലാം കൂടി കഴിക്കൂ, നിന്റെ അജീർണം മാറും എന്ന് പറഞ്ഞു. അപ്പം അവിടെ പോയ സമയത്ത് എന്തുണ്ടായി? അവിടെ ഇതുണ്ടായിരുന്നു, തക്ഷകൻ ഉണ്ടായിരുന്നു. തക്ഷകൻ ഇന്ദ്രദേവന്റെ ഫ്രണ്ടാണ്, ഫാമിലി ഉണ്ടായിരുന്നു. അപ്പൊ അവര് മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രദേവൻ മഴ വർഷിക്കാൻ തുടങ്ങി. മഴയുടെ ദേവനാണ് ഇന്ദ്രൻ. അപ്പം അഗ്നി ഭഗവാൻ കഴിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഇന്ദ്രദേവൻ മഴ വർഷിക്കും, അഗ്നി കെട്ടുപോകും. അപ്പം അഗ്നിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ പോയിട്ട് കൃഷ്ണനോട് പറഞ്ഞു, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യൂ എന്നുള്ളത്. ദീർഘദൃഷ്ടിയായിട്ടുള്ള കൃഷ്ണൻ അർജുനനും കൂടിയിട്ടാണ് പോയി അവരത് ഹെൽപ്പ് ചെയ്തത് അഗ്നി ഭഗവാന് ഖണ്ഡവം ദഹിപ്പിക്കാനായിട്ട്. അപ്പം ആ സമയത്ത് അഗ്നി ഭഗവാൻ സന്തോഷിച്ചിട്ടാണ് ഇത് കൊടുത്തത്. അഗ്നി ഭഗവാന്റെ തന്നെ കൂടെയുള്ളതാണ്, ഫ്രണ്ടാണ് വരുണ ഭഗവാൻ. വരുണ ഭഗവാനാണ് ഗാന്ധീവവും ഒരിക്കലും അമ്പ് തീരാത്ത അവനാഴി, 2 അവനാഴിയും കൊടുത്തത്. അപ്പം അർജുനന് ഈ അവനാഴിയും ഗാന്ധീവം എന്ന് പറയുന്നതും അതേ ഇൻസിഡന്റിലൂടെയാണ് കിട്ടിയത്. മ്യൂട്ട് ചെയ്യുക പ്ലീസ്. ശംഖനാദം നമ്മൾ പറഞ്ഞു എന്താണ്? പാഞ്ചജന്യവും ദേവദത്തവും എല്ലാം ദിവ്യമായിട്ടുള്ള ശംഖാണ്. പാഞ്ചജന്യം ഓതുന്നിടത്ത് ഒരിക്കലും തോൽവി ഉണ്ടാവില്ല. ത്യക്ത ജീവിത എന്ന് പറഞ്ഞാൽ സ്വന്തം ശരീരം പോലും രാജ്യത്തിന് വേണ്ടിയിട്ട് ഉപേക്ഷിക്കാനായിട്ട് പടയാളികൾ ധാരാളം വന്ന് നിൽക്കുന്നുണ്ട്. അവരെല്ലാവരും ഇതിനൊരു റീസൺ ആണ്. പിന്നെയുള്ളത് മോക്ഷദ ഏകാദശിയാണ്. മോക്ഷദ ഏകാദശിക്ക് ധർമ്മത്തിനാണ് വിജയം സംഭവിക്കുക. പിന്നെയുള്ളത് എവിടെയാണോ ഭഗവാൻ ഉള്ളത് അവിടെ ഭാഗ്യലക്ഷ്മിന്റെ, ഭഗവാന്റെ ഭാര്യയായിട്ടുള്ള ഭാഗ്യലക്ഷ്മി ഋഷികേശനായിട്ടുള്ള ഭഗവാനുണ്ട്. ഋഷികേശൻ എന്ന് പറഞ്ഞാൽ
നമ്മളുടെ എല്ലാ സെൻസസിന്റെ മാസ്റ്റർ എന്നതാണ്. ആർക്കാണോ സെൻസസ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് അതാണ് ഋഷികേശൻ എന്ന് പറയുന്നത്. നമ്മൾ ഓരോരുത്തരുടെയും സെൻസസിനെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് ഭഗവാനുണ്ട്. അതുകൊണ്ട് തന്നെ ഋഷീകങ്ങളുടെ നാഥൻ എന്നാൽ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്, കൺട്രോൾ ചെയ്യാൻ കഴിവുള്ളതാണ്. ഇതാണ് 9 റീസൺസ് എന്ന് പറയുന്നത്. മനസ്സിലായോ? ധർമ്മക്ഷേത്രം, ദിവ്യമായ രഥം, കപിധ്വജ, ശംഖനാദം. ശംഖനാദത്തില് പറയാൻ അതായത് ഇതാണ് ശംഖനാദത്തില് നമ്മള് പറയാതിരുന്നത് മയനാണ് ദേവദത്തം എന്ന ശംഖ് കൊടുത്തത്. മയാസുരനെ ഈ കാണ്ഡവ ദഹനത്തിൽ നിന്ന് രക്ഷിച്ചതാണ് അർജുനനും ഈ കൃഷ്ണനും കൂടിയിട്ട്. അതുകൊണ്ടാണ് ആ ദേവദത്തം എന്ന ശംഖ് കിട്ടിയത്. ത്യക്ത ജീവിത മോക്ഷദായ ഏകാദശി, ഭാഗ്യലക്ഷ്മി, ഋഷികേശ. ഓക്കെ, ഇനി ഭഗവത്ഗീത നൽകുന്ന വിദ്യ. നാം നമ്മളുടെ ശരീരം കൊണ്ടല്ല പ്രവർത്തിക്കുന്നത്, വാസ്തവത്തിൽ നമ്മളുടെ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടുമാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ആകയാൽ നമ്മുടെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ വ്യാപൃതമാകുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഇന്ദ്രിയങ്ങളും അതേ സേവനത്തിൽ മുഴുകും. അതുകൊണ്ട് തന്നെ ഇന്ദ്രിയ പ്രവർത്തികൾ വേറെയാണെങ്കിൽ കൂടി ഭഗവാന്റെ സ്മരണയിൽ എങ്ങനെയാണ് നമ്മുടെ മനസ്സും ശരീരവും ഉറപ്പിച്ചു നിർത്തുക, അതാണ് ഭഗവത് സാമ്രാജ്യത്തിലേക്ക് നമ്മൾ എങ്ങനെയാണ് പോകേണ്ടത്, അതാണ് നമ്മളുടെ ഭഗവത്ഗീത പഠിപ്പിക്കുന്നത്. ഗീത മഹാത്മ്യം പത്മപുരാണത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഗീത എന്തിനാണ് നമ്മൾ പഠിക്കുന്നത് എന്നുള്ളതിന് വേണ്ടിയിട്ട് നമ്മൾ മഹാത്മ്യം പഠിക്കണം. എന്തിനു വേണ്ടിയിട്ടാണ് മഹാത്മ്യം പഠിക്കുന്നത് എന്നാൽ മാത്രമേ നമ്മൾക്കത് എന്തിനാണ് എന്നുള്ളത് മനസ്സിലാവുള്ളൂ. പത്മപുരാണത്തിലാണ് ഈ സ്റ്റോറി ഉള്ളത്. പത്മപുരാണത്തിൽ പറഞ്ഞിരിക്കുന്നു, മഹാലക്ഷ്മി ചോദിക്കുന്നു ആനന്ദശായിയായിട്ടുള്ള മഹാവിഷ്ണുവിനോട്, എന്താണ് മഹാവിഷ്ണു അന്ന് ശാന്തമായിട്ടിരിക്കുന്നത്? എത്രയോ ആളുകളാണ് ഭൂമിയിൽ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാ ശാന്തമായിട്ട് ഉറങ്ങാൻ സാധിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ഭഗവാൻ പറഞ്ഞു, ഞാൻ അവിടെ എന്റെ ബോഡി തന്നെയാണ് മാനിഫെസ്റ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. കലിയുഗത്തില് ദ്വാപരയുഗത്തിന്റെ എൻഡില് ഞാൻ ഭഗവത്ഗീത എന്ന് പറയുന്നത് ഞാൻ ഉപദേശിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഭഗവത്ഗീത എന്റെ ശരീരം തന്നെയാണ് മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ആ ശരീരം എന്ന് പറയുന്നത് ഭഗവാൻ പറയുന്നു, ആദ്യത്തെ 5 ലെസൺസ് ഭഗവാന്റെ ശിരസാണ്, പിന്നെയുള്ള 10 ലെസൺസ് ഭഗവാന്റെ കൈകളാണ്, പിന്നെ 16ാമത്തെ ലെസൺ ഭഗവാന്റെ നാഭിയാണ്, ലാസ്റ്റ് 2 ലെസൺസ് ഭഗവാന്റെ കാലുകളാണ്, തൃപ്പാദങ്ങളാണ് എന്ന് പറയുന്നു. അപ്പം ഇതിനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ യാതൊന്നും പേടിക്കേണ്ട. അത് വായിക്കുന്നത് ആരാണോ അവർ ഓരോരുത്തരും വൈകുണ്ഠത്തിലെത്തും. പേടിക്കേണ്ട ദേവി എന്ന് മഹാലക്ഷ്മിയോട് പറയുന്നു. അപ്പം മഹാലക്ഷ്മി അത് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയുന്ന സമയത്ത് ഭഗവാൻ പറയുന്നു, സുശർമ്മന്റെ കാര്യം കേട്ടിട്ടില്ലേ ദേവി? സുശർമ്മനെ പോലെയാണ്. സുശർമ്മൻ എന്ന് പറയുന്നത് ആരായിരുന്നു എന്ന് മഹാലക്ഷ്മി ചോദിച്ചു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, സുശർമ്മൻ ഒരു പണ്ഡിതൻ ബ്രാഹ്മണനായിരുന്നു, പക്ഷേ യാതൊന്നും പഠിച്ചിട്ടില്ലായിരുന്നു. അച്ഛനും അമ്മയും അതുപോലെ തന്നെ ഒന്നും പഠിച്ചിട്ടില്ലായിരുന്നു. വേദങ്ങളോ ഒന്നുമില്ല, പുരോഹിത വൃത്തിയൊന്നുമില്ല, സന്ധ്യാവന്തനം പോലെയുള്ള കാര്യങ്ങളില്ല. വളരെ മോശമായിട്ടുള്ള ഒരാളായിരുന്നു സുശർമ്മൻ. എല്ലാവിധം ചീത്ത കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്ന, കള്ളുകൂടിയും ബാക്കിയുള്ള സ്ത്രീകളെ ഉപദ്രവിക്കലും എല്ലാം ഉണ്ടായിരുന്ന ഒരു വളരെ ദുഷ്ടനായിട്ടുള്ള ഒരു വ്യക്തി. ഈ തിന്നാൻ സാധിക്കുന്ന ചീര പോലെയുള്ള ഈ ഇലകളാണ് എവിടെയെങ്കിലൊക്കെ ഏതെങ്കിലും പറമ്പിലൊക്കെ പോയി അതിന്റെ വ്യാപാരമായിരുന്നു. അപ്പം കിട്ടുന്ന പൈസ എല്ലാം ഇങ്ങനെ കള്ളു കുടിക്കാനൊക്കെ ഉപയോഗിക്കും. എന്നിട്ട് അച്ഛനെയും അമ്മയും ഒന്നും നോക്കിയില്ല. അങ്ങനെ അച്ഛനും അമ്മയും ഒരു ദിവസം മരിച്ചുപോയി. അതിനുശേഷം സുശർമ്മൻ ഇങ്ങനെ തോന്നിയതുപോലെ നടന്നു. ഒരു ദിവസം ഒരു സന്യാസിയുടെ ആശ്രമത്തിൽ പോയിട്ട് ഇങ്ങനെ ഇലകളൊക്കെ പറിക്കുന്ന സമയത്ത് ഒരു സർപ്പദംശനം കൊണ്ടിട്ട് ഒരു പാമ്പ് കൊത്തിയിട്ട് സുശർമ്മൻ മരിച്ചുപോയപ്പോഴേക്കും ആസ് യൂഷ്വൽ നമ്മൾക്കറിയാം, പാപം ചെയ്തു കഴിഞ്ഞാൽ നമ്മള് നരകത്തിലേക്കാ പോവുക. 28 തരം നരകങ്ങളാണ് നമ്മളുടെ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിലെല്ലാം പോയി വളരെ വിഷമിച്ച് എല്ലായിടത്തും എല്ലാ നരകങ്ങളിലും പോയി അവസാനം ഒരു ദിവസം ഓൾമോസ്റ്റ് തീരാറായ സമയത്ത് ഒരു കാളയുടെ രൂപം കിട്ടി. യമദേവൻ കാളയുടെ രൂപത്തില് ഒരു ജന്മം കൊടുത്തു. ഭൂമിയിൽ പോയി ഇനി ജീവിച്ചോളൂ എന്ന് പറഞ്ഞ് വീണ്ടും ഭൂമിയിലേക്ക് വന്നു. നരകത്തിന്റെ വാസമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഭൂമിയിലേക്ക് വന്നു. എന്നിട്ടും പാപം ബാക്കിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു അലക്കുകാരൻ ഇതിനെ വാങ്ങിച്ചു. എന്നിട്ട് വളരെയധികം കുറച്ച് മാത്രം ഫുഡ് കൊടുത്തതിന് ശേഷം വളരെയധികം ബാണ്ടൊക്കെ പുറത്ത് വെച്ച് കെട്ടി ഇതിനെ കൊണ്ട് ജോലി ചെയ്യിച്ച് ലാസ്റ്റ് ഒരു ദിവസം മാർക്കറ്റിൽ മിഡിലെത്തിയപ്പോഴേക്കും ഇതിനെ എടുക്കാൻ പറ്റാത്ത അത്രയും ഭാണ്ഡവുമായി അതിന് വിശക്കണവും ഉണ്ടായിരുന്നു. അത് താഴേക്ക് വീണു.
വീണ സമയത്ത് അത് ഈ അവിടെ ഉണ്ടായിരുന്ന ഒരു നല്ലൊരു മനുഷ്യൻ പറഞ്ഞു, ഞാൻ ഈ ജന്മത്തിൽ എന്തെങ്കിലും നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കാളയ്ക്ക് മുക്തി കിട്ടട്ടെ, അല്ലെങ്കിൽ അത് മരിച്ചു പോട്ടെ എന്ന് പറഞ്ഞു. അത്രയധികം വിഷമം തോന്നി, കാണുന്നവർക്ക് എല്ലാവർക്കും വിഷമം തോന്നി. ആ സമയത്ത് ഇയാള് പറഞ്ഞു, എന്റെ പുണ്യം ഇതിന് കൊടുത്തോട്ടെ എന്ന് കൊടുക്കുന്നു എന്ന് പറഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും അവരവർ ചെയ്ത പുണ്യമെല്ലാം ആ കാളയ്ക്ക് കൊടുത്തു. അവിടെ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ള ഒരു ലേഡി നിൽക്കുന്നുണ്ടായിരുന്നു. അവര് ആലോചിച്ചു, ഞാൻ ഒന്നും നല്ലത് ചെയ്തിട്ടില്ല, എങ്കിലും ഞാൻ ചെയ്ത നന്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന് മുക്തി കിട്ടട്ടെ എന്ന് പറഞ്ഞപ്പോഴേക്കും അതിന് മുക്തി കിട്ടുകയും ചെയ്തു. അവസാനം അത് ഒരു ബ്രാഹ്മണനായിട്ട്, നെക്സ്റ്റ് ജന്മത്തിൽ ഒരു ബ്രാഹ്മണനായിട്ട് വന്നു. പൂർവ്വജന്മ സ്മരണയുണ്ടായിരുന്നു. അപ്പം ഈ പ്രോസ്റ്റിറ്റ്യൂട്ടിനെ അന്വേഷിച്ചു പോയി ഈ ബ്രാഹ്മണൻ. എന്നിട്ട് അന്വേഷിച്ചു പോയ സമയത്ത് അവര് പറഞ്ഞു, എന്താണ് കാളയ്ക്ക് കൊടുത്തത്? ഞാനായിരുന്നു ആ കാള എന്ന് പറഞ്ഞ് ബ്രാഹ്മണൻ പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പം ഈ സ്ത്രീ പറഞ്ഞു, ഞാൻ എന്റെ വീട്ടിലൊരു പാരറ്റ് ഉണ്ട്, ആ പാരറ്റ് കുറച്ച് ശ്ലോകങ്ങൾ ചൊല്ലും, ആ ശ്ലോകം കേട്ടതിന്റെ ആ ഫലമാണ് ഞാൻ ഈ കാളയ്ക്ക് കൊടുത്തത് എന്ന് പറഞ്ഞു. എന്നിട്ട് ആ പാരറ്റിനോട് ചോദിച്ചപ്പോഴെന്താ ആ പാരറ്റ് പറഞ്ഞു, എന്റെ പൂർവ്വജന്മത്തിൽ ഞാനൊരു പണ്ഡിതനായിരുന്നു, പക്ഷേ എനിക്ക് എല്ലാവരെയും കളിയാക്കുന്ന ശീലമുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ശാപം കിട്ടിയിട്ട് മഹർഷിമാരുടെ അടുത്ത് നിന്ന് ശാപം കിട്ടിയിട്ട് ഞാനൊരു പാരറ്റായിട്ട് പ്രാരബ്ധ കർമ്മം കൊണ്ട് എന്റെ അമ്മയും അച്ഛനൊക്കെ മരിച്ചുപോയി. ഞാൻ അവിടെ മണ്ണില് വളരെ ചൂടത്ത് ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. കുറച്ച് മഹർഷിമാരെന്നെ കണ്ടു, ദയ തോന്നിയിട്ട് അവരെടുത്തിട്ട് അവരുടെ ആശ്രമത്തിൽ കൊണ്ടുപോയി ഒരു കൂട്ടിലിട്ട് അടച്ചു. അവിടെ അവരുടെ ആ ഗുരുക്കന്മാരുടെ കുട്ടികളൊക്കെ അവിടെ ഇരുന്ന് ഭഗവത്ഗീത ഫസ്റ്റ് ലെസൺ ഇരുന്ന് വായിക്കുന്നുണ്ടായിരുന്നു. അത് വായിച്ചത് കേട്ട് ഞാൻ പഠിച്ചു. എന്നിട്ട് ഒരു കള്ളൻ എന്നെ മോഷ്ടിച്ചിട്ട് ഈ പ്രോസ്റ്റിറ്റ്യൂട്ടിനെ വിറ്റു. എന്നിട്ട് ഈ ശ്ലോകങ്ങളാണ്, ഫസ്റ്റ് ലെസൺ ആണ് ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്നത് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് എന്തുണ്ടായത്, ബ്രാഹ്മണന് ആ കാളയുടെ ശരീരത്തിൽ നിന്ന് മുക്തി കിട്ടിയത് എന്ന് മനസ്സിലാക്കി 3 പേരും ഭഗവത്ഗീത ഫസ്റ്റ് ലെസൺ വായിച്ചതിന് ശേഷം മുക്തി സമ്പാദിച്ചതാണ് ഭഗവത്ഗീത മഹാത്മ്യത്തിന്റെ ഫസ്റ്റ് ലെസണിന്റെ മഹാത്മ്യം എന്ന് പറയുന്നത്. ഒക്കെ ഇനി സൂര്യ മാതാജി വന്നിട്ടുണ്ടാകും, ക്വിസിനെ കുറിച്ച് അവര് പറഞ്ഞു തരും. ഇതായിരുന്നു ഇന്നത്തെ ക്ലാസ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ ചോദിച്ചാലും മതി, അല്ലെങ്കിൽ ഗ്രൂപ്പിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ. സൂര്യ മാതാജി വന്നിട്ടുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹോസ്റ്റ് ആക്കാം. ഓക്കെ മാതാജി, ചെയ്തിട്ടുണ്ടേ, ഞാൻ ലീവ് ചെയ്യട്ടെ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സൂര്യ മാതാജി ക്വിസിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരും. ഓക്കെ, ലീവ് ചെയ്യല്ലേ ആദ്യം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ രാമ ഹരേ രാമ. ഹരേ കൃഷ്ണ എല്ലാവർക്കും. ഇപ്പൊ മാതാജി ക്ലാസ് എടുത്തതിനെ കുറിച്ച് എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലെ? ഇനി എങ്ങനെ ക്വിസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. കാരണം 18 അധ്യായങ്ങളുടെയും ക്വിസ് ചെയ്ത് നമ്മൾ സർട്ടിഫിക്കറ്റ് എടുക്കാനുണ്ട്. അപ്പോഴാണ് നമുക്ക് സെക്കൻഡ് ലെവലിലോട്ട് പോവാൻ പറ്റുക. അപ്പൊ അതിൽ ഇന്ന് ഞാൻ പറഞ്ഞു തരാം. ലൈവ് സ്ട്രീമിംഗ് പോകുന്നുണ്ട്. അതിനുശേഷം ലൈവ് സ്ട്രീമിങ്ങിന്റെ ടൈമിങ്സ് ഞാൻ ഗ്രൂപ്പിൽ അയക്കാം. അതിനുശേഷം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, എല്ലാവർക്കും അത് ഉടനെ തന്നെ ചെയ്യാൻ പറ്റണമെന്നില്ലല്ലോ. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയക്കാം. വിളിച്ചാൽ ചിലപ്പോൾ കിട്ടില്ല, അതുകൊണ്ട് മെസ്സേജ് അയച്ചാൽ മതി, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ ഈ കാണുന്നതാണ് നമ്മുടെ ഇസ്കോൺ മംഗളൂരിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഓക്കെ, അപ്പൊ ഇതിന്റെ ലിങ്ക് ഞാനിപ്പോ ഗ്രൂപ്പിലല്ല, നമ്മുടെ ഈ ചാറ്റ് ബോക്സിൽ അയക്കാം, സൂമിന്റെ ചാറ്റ് ബോക്സിൽ അയക്കാം. ഇപ്പൊ തന്നെ കൂടെ ചെയ്യുന്നവർക്ക് അങ്ങനെ കൂടെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നല്ലോണം വാച്ച് ചെയ്ത് ഇരുന്നിട്ട് പിന്നീട് ചെയ്താലും മതി. ഒരു പേപ്പറിൽ നോട്ട് ചെയ്യണമെങ്കിൽ നോട്ട് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് വീഡിയോ നോക്കി ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ഹോം പേജ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ കാണും. ഹോം, ഓൾ കോഴ്സസ്, ഫോറം, രജിസ്റ്റർ, ലോഗിൻ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ മൊബൈൽ ആണെങ്കിൽ ഈ അറ്റത്ത് ഈ കഴ്സർ മൂവ് ചെയ്യുന്നത് കാണുന്നുണ്ടല്ലോ അല്ലെ? ഈ അറ്റത്ത് ഒരു 3 വര ഉണ്ടാവും. ആ 3 ലൈൻസ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം താഴെ വരും. അപ്പൊ അതില് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് രജിസ്റ്റർ എന്നുള്ളതാണ്. അപ്പൊ ആ രജിസ്റ്റർ ക്ലിക്ക് ചെയ്യണം ആദ്യം. കാരണം നമ്മൾ അന്ന് രജിസ്റ്റർ ചെയ്തത് നിങ്ങൾ ഈ ഒരു എന്താ പറയാ
കോഴ്സിന് വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷൻ ആണ്. ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിന്റെ ക്വിസിന് വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷൻ ആണ്. ഓക്കെ, രണ്ടും വേറെ വേറെയാണ്. ഇപ്പൊ കഴിഞ്ഞ മുൻപത്തെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, ക്വിസ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇത് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധമില്ല. അല്ലാത്തവർക്ക് ഇത് ചെയ്യാം. അപ്പൊ ആദ്യം രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നെയിം ഡീറ്റെയിൽസും കോണ്ടാക്ട് ഇൻഫർമേഷനും നമ്മൾക്ക് ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പൊ നെയിം ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ മെയിൽ ID, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു യൂസർ നെയിം, നിങ്ങളുടെ സൗകര്യത്തിന് ഏതെങ്കിലും ഒരു യൂസർ നെയിം. ശേഷം നമുക്ക് ഇവിടെ ഫുൾ നെയിം, നമ്മുടെ ഫുൾ നെയിം അടിച്ചു കൊടുക്കണം. ഏത് പേരാണോ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റിൽ ഇടാൻ താല്പര്യമുള്ളത് ആ പേര്, ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും അടിച്ചു കൊടുക്കുക. പിന്നെ നെക്സ്റ്റ് കോണ്ടാക്ട് ഇൻഫോ എന്ന് പറയുന്ന അവിടെ നമ്മുടെ മെയിൽ ID ആണ് അടിച്ചു കൊടുക്കേണ്ടത്. മെയിൽ ID ഇതിനു വേണ്ടി പ്രത്യേകം പുതിയതായി ക്രിയേറ്റ് ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മെയിൽ ID തന്നെ അടിച്ചു കൊടുത്താൽ മതി. പിന്നെ പാസ്വേഡ് എന്ന് പറയുന്നതും അതുപോലെ തന്നെ നമ്മുടെ മെയിൽ IDയുടെ പാസ്വേഡ് വേണമെന്നില്ല. നിങ്ങൾക്ക് ഇതിന് ഭഗവത്ഗീത ക്ലാസ്സിന് ഓർമ്മ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പാസ്വേഡ് അടിച്ചു കൊടുക്കാം. ഒരു എക്സാമ്പിൾ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിന്റെ കൂടെ ഒരു സിമ്പൽ എന്തെങ്കിലും വേണം. അതായത് ക്യാപിറ്റൽ ലെറ്റർ വേണം, സ്മോൾ ലെറ്റർ വേണം, സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് അതായത് സ്റ്റാർ, @ ഡാഷ് അങ്ങനത്തെ ഉള്ള എന്തെങ്കിലും വേണം. പിന്നെ നമ്പർ വേണം. അപ്പൊ ഈ എല്ലാം ചേർന്നിട്ടുള്ള ഒരു പാസ്വേഡ് അടിച്ചു കൊടുക്കുക. രണ്ട് സ്ഥലത്തും പാസ്വേഡ് അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മള് ഈ 3 ബോക്സസ് ഉണ്ട് ഇവിടെ. ഐ എം നോട്ട് എ റോബോട്ട്. ഈ വെബ്സൈറ്റിൽ നമ്മളിപ്പോ കൊടുത്ത ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മെയിൽ IDയും പാസ്വേഡും പേരും മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതും നമുക്ക് മെയിൽ വഴി റിസീവ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് ഒരു 3 ഡിക്ലറേഷൻ ആണത്. അത് നമ്മൾ യെസ് കൊടുത്തിട്ട് രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ഈ രജിസ്ട്രേഷൻ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഈ രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമ്മൾ രജിസ്ട്രേഷൻ പ്രോസസ്സ് കഴിഞ്ഞു. അടുത്തത് നമ്മൾ ലോഗിൻ ചെയ്യാണ് വേണ്ടത്. അപ്പൊ ഈ ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഈ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഈ നമ്മൾ ഫോണിൽ നോക്കുന്ന സമയത്ത് ഇവിടെയുള്ള 3 വരെ ക്ലിക്ക് ചെയ്യുമ്പോൾ ലോഗിൻ എന്നുള്ളത് ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്യാം. ലോഗിൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെ മെയിൽ IDയും പാസ്വേഡും ആണ് ചോദിക്കുക. അപ്പൊ നമ്മൾ അവിടെ അടിച്ചു കൊടുത്ത് പാസ്വേഡ് ഓർത്ത് വെക്കണം, മെയിൽ IDയും പാസ്വേഡും. ഓക്കെ, ഇപ്പൊ ഈ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണോ മനസ്സിലാക്കാൻ പറ്റാത്തത്? ഗ്രൂപ്പിൽ മെസ്സേജ് വരുന്നു, അതുകൊണ്ട് ചോദിക്കുകയാണ്. എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ് മനസ്സിലാക്കാൻ പറ്റാത്തതെങ്കിൽ യൂട്യൂബിന്റെ ലിങ്ക് അയക്കും, മനസ്സിലാവും. എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റില്ല, കുറച്ച് ഇത് ടെക്നിക്കൽ ആയതുകൊണ്ട്. യൂട്യൂബിൽ ഇത് വീണ്ടും നിങ്ങൾക്ക് കാണാം. അല്ല നിങ്ങൾക്ക് വീണ്ടും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നു, എന്റെ വാട്സപ്പ് നമ്പർ ഞാനിപ്പോ ഇതിന് ശേഷം മെസ്സേജ് അയക്കും ഗ്രൂപ്പില്. അപ്പൊ നിങ്ങൾക്ക് എന്നോട് പേഴ്സണൽ ആയിട്ട് മെസ്സേജ് അയച്ച് ചോദിക്കാം. അതിനുശേഷം നമ്മളിവിടെ ലോഗിൻ ചെയ്യുന്ന സമയത്ത് പാസ്വേഡ് മെയിൽ ID അടിച്ചു കൊടുത്ത് ഈ റിമെമ്പർ മീ എന്നുള്ളതും കൂടെ ക്ലിക്ക് ചെയ്ത് വിട്ടിട്ട് ലോഗിൻ കൊടുക്കുക. ലോഗിൻ കൊടുക്കുന്ന സമയത്ത് ഈ കാണുന്ന പേജ്, നമ്മുടെ പേര് വരുന്ന ഈ പേജ് ആണ് നമ്മുടെ ഇസ്കോൺ മംഗളൂരു വെബ്സൈറ്റിന്റെ നമ്മുടെ പേജ്, നമ്മൾ ലോഗിൻ ചെയ്ത് നമ്മുടെ പേജ് ആണത്. ഓക്കെ, അപ്പൊ ഇതിൽ പോയിട്ടാണ് നമ്മൾ എല്ലാ കോഴ്സസും ചെയ്യുക. അപ്പൊ നമ്മൾ കോഴ്സ് ഇവിടെ ചെയ്യുന്ന സമയത്ത് കേൾക്കാൻ പറ്റുന്നില്ല. ഓക്കെ, നമ്മൾ ഈ കോഴ്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സർട്ടിഫിക്കറ്റിന്റെ പ്രോഗ്രസ് എല്ലാം അവിടെ നമ്മുടെ ഈ ഹോം പേജിൽ തന്നെ കാണുന്നുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മൾ ലോഗിൻ ചെയ്ത് വെക്കുന്നത്. ഓക്കെ, ഇപ്പൊ കേൾക്കാവോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, സൂര്യ മാതാജി. ഹരേ കൃഷ്ണ. കേൾക്കാലോ? കേക്കാം. മഴ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അത് കാരണമായിരിക്കും. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഫസ്റ്റ് നമ്മൾ രജിസ്റ്റർ ചെയ്തു, അതിനുശേഷം നമ്മൾ ലോഗിൻ ചെയ്തു. ഈ 2 കാര്യങ്ങൾ കഴിഞ്ഞ ഉടനെ നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അക്കൗണ്ട് എഡിറ്റ് ചെയ്യണം. മീൻസ് അതിൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന സമയത്ത് നമ്മുടെ പേര് തന്നെ വരുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. കാരണം ഒരുപാട് പേർക്ക് അവസാനത്തെ ദിവസം നമ്മൾ സർട്ടിഫിക്കറ്റ് എടുക്കുന്ന സമയത്ത് പേര് മാറി വന്നു എന്നൊക്കെ ഉള്ള ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ മൈ അക്കൗണ്ടിൽ പോയിട്ട് ഈ എഡിറ്റ് പ്രൊഫൈൽ മൈ അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ അക്കൗണ്ടാണ് ഇവിടെ ഓപ്പൺ ചെയ്യുക. ഓക്കെ, അപ്പൊ അതിൽ നമ്മൾ എഡിറ്റ് പ്രൊഫൈൽ എന്നുള്ളത് കൊടുക്കുക.
ഈ പ്രൊസീജിയേഴ്സ് എല്ലാം ഞാൻ ഗ്രൂപ്പിൽ അയക്കുന്നതായിരിക്കും. ഇത് ലൈവ് സ്ട്രീമിംഗ് പോകുന്നതുകൊണ്ട് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ആവർത്തിച്ച് കണ്ടോണ്ടിരിക്കാം. അപ്പൊ അതുകൊണ്ട് മനസ്സിലാവും. അപ്പൊ ചെയ്യുമ്പോൾ അക്കൗണ്ട് ഡീറ്റെയിൽസ്, ഈ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കാം, അല്ലെങ്കിൽ ഈ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കാം. ഏത് അക്കൗണ്ട് ഡീറ്റെയിൽ കൊടുത്താലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് വരും. ഈ പേജില് നിങ്ങൾ ഇവിടെ ഈ ഡിസ്പ്ലേ നെയിം എന്നുള്ള സ്ഥലത്ത് ചെക്ക് ചെയ്യണം. നിങ്ങളുടെ പേര് തന്നെയാണോ ഉള്ളത്, നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റിൽ വരാൻ ആഗ്രഹിക്കുന്ന പേര് തന്നെയാണോ ഉള്ളത് എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യണം. അത് ചെക്ക് ചെയ്ത് അത് കറക്റ്റ് ആണെങ്കിൽ അങ്ങനെ ഇരിക്കട്ടെ. അല്ല നിങ്ങൾക്ക് വീണ്ടും ഒരു സമാധാനത്തിന് ഒന്ന് മാറ്റി എഴുതണമെന്നുണ്ടെങ്കിൽ അതൊന്ന് റീടൈപ്പ് ചെയ്യാം. വീണ്ടും ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് ഈ സേവ് ചേഞ്ചസ് എന്നുള്ളത് കൊടുക്കുക. അപ്പൊ ഇത്രയും ചെയ്യുമ്പോൾ നമ്മുടെ രജിസ്ട്രേഷൻ പ്രോസസ് കഴിഞ്ഞു. ഇതുവരെ ചെയ്തത് ഇന്ന് മാത്രം ചെയ്യാനുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അതിന്റെ കൂടെ തന്നെ ഇത് നമ്മുടെ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഇപ്പൊ ഒരു യൂട്യൂബ് പേജ് ആണല്ലോ അല്ലെ കാണുന്നത്. ഈ കാണുന്നത് നമ്മുടെ ഇസ്കോൺ മാംഗ്ലൂരിന്റെ യൂട്യൂബ് ചാനലാണ്. ഇത് സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഞാൻ അതിന്റെ ലിങ്ക് ഇപ്പോ ചാറ്റ് ബോക്സിൽ ഇടാം. ഇതിനെയൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ, ഫോളോ ചെയ്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ ഒരു ക്വിസിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം കാണിച്ചു തരുന്നത്. ഇത് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഇത് സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് യൂട്യൂബ് പേജ് തന്നെയാണ് കാണുന്നത് എന്ന് വിശ്വസിക്കുന്നു. മിനി മാതാജി യൂട്യൂബ് പേജ് അല്ലേ കാണുന്നത്? ഹരേ കൃഷ്ണ മാതാജി, അതെ അതെ യൂട്യൂബ് പേജ് ആണ്. ഹരേ കൃഷ്ണ. ഫൈൻ. അപ്പൊ നമുക്ക് യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ഇതിൽ പോകുന്ന നമ്മുടെ ഭഗവത്ഗീതയുടെ എല്ലാ ക്ലാസ്സസും, ഓക്കെ, ഇപ്പൊ ഇത് മാത്രമല്ല, ഇപ്പൊ നമുക്ക് ഭാഗവതം ക്ലാസ് ഉണ്ട്, അങ്ങനെ പോകുന്ന എല്ലാ ക്ലാസ്. ഇപ്പൊ ഈ കാണുന്ന ക്ലാസ് കണ്ടോ, ഭഗവത്ഗീത ബാച്ച് 37 ചാപ്റ്റർ 1 മലയാളം. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ക്ലാസിന്റെ ലൈവ് സ്ട്രീമിംഗ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരു ദിവസം എന്തെങ്കിലും കാരണം കൊണ്ട് ക്ലാസ് മിസ്സാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ക്ലാസ് കാണാൻ പറ്റും. ഓക്കെ, അത് മാത്രല്ല ഇതില് നമുക്ക് മംഗളാരതി എന്ന് പറഞ്ഞിട്ട് ഡെയിലി കാലത്ത് 4:30 നമ്മുടെ അമ്പലത്തിൽ ടെമ്പിളില് ഒരു ആരതി ഉണ്ട്, മംഗളാരതി. അപ്പൊ അതിന്റെ എല്ലാ ദിവസത്തെയും വീഡിയോസ് ഇതാ കണ്ടോ, മംഗളാരതി എന്നുള്ള പ്ലേലിസ്റ്റിൽ നമുക്ക് 404 വീഡിയോസ് ഉണ്ട്. അപ്പൊ അതുപോലെ എല്ലാം ഷോർട്ട് ഭാഗവതം ക്ലാസ് ഇപ്പൊ കാണാൻ പറ്റുന്നുണ്ടാവും നിങ്ങൾക്ക്. ഗസ്റ്റ് ലെക്ചർ കൊടുക്കും, ചില പ്രഭുജി വന്നിട്ട് ചില സമയങ്ങളിൽ ഗസ്റ്റ് ലെക്ചർ കൊടുക്കും. അതിന്റെ എല്ലാ ഇതും ടെമ്പിളിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും, ഇപ്പൊ ടെമ്പിളില് കൺസ്ട്രക്ഷൻ നടക്കുന്ന കാര്യങ്ങളടക്കം ഇതില് ഇട്ടിട്ടുണ്ടാവും. അപ്പൊ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിന്റെ എല്ലാ അപ്ഡേഷൻസും വരും. എല്ലാം അതിൽ കാണുന്നത്. ടെമ്പിൾ കൺസ്ട്രക്ഷൻ നടക്കുകയാണ്, അവിടെ ടെമ്പിൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. മാംഗ്ലൂര് ഈ ടെമ്പിൾ കെട്ടുന്നതിന്റെ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എല്ലാ അപ്ഡേഷൻസും വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും ക്ലാസ് എടുത്ത് കാണാം. അതിന് ഈ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അടുത്തത് ഇത് നമ്മുടെ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഫേസ്ബുക്ക് പേജ് ആണ്. ഈ ഫേസ്ബുക്ക് പേജും നമ്മൾ ഫോളോ ചെയ്തിടണം. കാരണം അതും ഒരു ചോദ്യമായിട്ട് വരുന്നുണ്ട്. അറ്റ് ദ സെയിം ടൈം ഇതിൽ നമുക്ക് ഈ പറയുന്ന പോലെ എല്ലാ അപ്ഡേഷൻസും സ്പീഡ് കൂടുതലാണ്. ഓക്കെ, ഇതില് നമുക്ക് എല്ലാത്തിന്റെയും അപ്ഡേഷൻസും വരും. ഇപ്പൊ ഇവിടെ കണ്ടോ, നമ്മുടെ ഈ 37th ബാച്ച് തുടങ്ങുന്നതിന്റെ രജിസ്ട്രേഷൻ ലിങ്ക്, ഓരോ ലാംഗ്വേജിലുള്ള രജിസ്ട്രേഷൻ ലിങ്ക് ഒക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് എന്ന് പറയുന്നത് അതാണ്. അപ്പൊ അങ്ങനെ ഇതില് ഫേസ്ബുക്കിലാണെങ്കിൽ നമുക്ക് എല്ലാ അപ്ഡേഷൻസും വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജും അപ്ഡേറ്റ് ചെയ്ത് മീൻസ് ഫോളോ ചെയ്തിടാം. ഓക്കെ, ഇത് രണ്ടും കഴിഞ്ഞതിന് ശേഷം, ഈ സേവ് ചേഞ്ചസും കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഓൾ കോഴ്സസ് എന്നുള്ള സംഭവം ക്ലിക്ക് ചെയ്യണം. അതിലാണ് നമുക്ക് നമ്മുടെ എല്ലാ കോഴ്സസും താഴെ കാണാം. അതിലാണ് നമ്മൾ ഈ ലെവൽ 1, ലെവൽ 2, ലെവൽ 3 എല്ലാം വരുന്ന സമയത്ത് അതിൽ ക്വിസ് ചെയ്യുന്നതും എല്ലാം അങ്ങനെയാണ്. ഇന്ന് മാത്രമേ നമ്മൾക്ക് ഈ രജിസ്ട്രേഷൻ പ്രോസസ്സ്, ഈ യൂട്യൂബ് ചാനല്, ഫേസ്ബുക്ക് പേജ് എല്ലാം പണിയുള്ളൂ. ബാക്കി ദിവസങ്ങൾ, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇത്രയും രജിസ്ട്രേഷൻ പ്രോസസ് ഒന്നുമില്ല. നിങ്ങൾ നേരെ ലോഗിൻ ചെയ്യാം, എന്താ പറയാ, അറ്റൻഡ് ചെയ്യുക, ക്വിസ് അറ്റൻഡ് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പൊ ഇതില് നമ്മുടെ ക്വിസ്, അഡൾട്ട് ക്വിസ് എന്ന് പറയുന്നത് താഴെ, ഒരുപാട് താഴെയാണ്. സ്ക്രോൾ ചെയ്ത് ഒരുപാട് താഴെ വരേണ്ടി വരും. അപ്പൊ ആദ്യം കാണുന്നത് കിഡ്സിന്റെ 6 to 10 years കിഡ്സിന്റെ ക്ലാസ് ആണ്. ഓക്കെ, അപ്പൊ അതിന്റെ ക്വിസ് ആണ്, അത് നമുക്ക് ആവശ്യമില്ല. അത് കഴിഞ്ഞ് വീണ്ടും താഴെ വരുമ്പോ 11 to 16 years കുട്ടികളുടെ, 11 മുതൽ 16 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ക്ലാസ്സിന്റെ ക്വിസ് ആണ്. അതും കഴിഞ്ഞ്
ഏറ്റവും താഴെയാണ് അണ്ടർസ്റ്റാൻഡ് ഗീത ഇൻ 18 days 11 level 1 എന്നുള്ളത് വരുന്നത്. അപ്പൊ ഈ മൂന്നാമത്തെ ഇത് ഓർത്ത് വെക്കുക. പിന്നെ ഇതാ ഈ ഐക്കൺ ഓർത്ത് വെക്കുക. ഭഗവത്ഗീതന്റെ കൃഷ്ണൻ ശംഖൂതുന്ന ആ ഒരു ചിത്രം ഓർത്ത് വെക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ട ക്വിസ്. അതിൽ മലയാളം എന്നുള്ളതാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതിൽ മലയാളം എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് 18 അധ്യായങ്ങളുടെയും ക്വിസ് ഇങ്ങനെ താഴെ വരും. ഇതാ 0 ഡേ. ഇന്ന് നമ്മൾ 2 ക്വിസ് ചെയ്യണം. ഡേ 0ന്റെ ക്വിസും ചാപ്റ്റർ 1ന്റെ ക്വിസും. അപ്പോ ഡേ 0 ക്വിസ് എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഇപ്പോ ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. അതിൽ വരുന്ന ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ് എന്നുള്ള രീതിയിൽ. ഓക്കെ, ഇപ്പൊ ക്വിസ് ഓപ്പൺ ചെയ്യുമ്പോൾ ക്വിസ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് 0 ഡേ, ഇന്ന് നമ്മൾ 0 ഡേ ക്വിസ് ചെയ്ത് നോക്കുകയാണ്. അപ്പൊ ചെയ്ത് നോക്കുകയല്ല, മീൻസ് ഞാൻ പറഞ്ഞു തരാം അതെങ്ങനെ ചെയ്യേണ്ടതെന്ന്. ഡേ 0 എന്നുള്ള ക്വിസ് ഓപ്പൺ ചെയ്യാം. ഡേ 0 എന്നുള്ള ക്വിസ് ഓപ്പൺ ചെയ്യുമ്പോൾ സ്റ്റാർട്ട് ക്വിസ് എന്ന് വരും. അപ്പൊ സ്റ്റാർട്ട് ക്വിസ് കൊടുത്തിട്ട് ഒരു ചോദ്യം, ആദ്യത്തെ ചോദ്യം എന്താ വെച്ചാൽ നമ്മുടെ ഇസ്കോൺ ശ്രീ രാധാ ഗോവിന്ദ ക്ഷേത്രത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ഏതാണ്? ഞാൻ ഇതിന്റെ ലിങ്ക് ഇപ്പൊ സൂമില് ഞാൻ അയച്ചിരുന്നു. അതേസമയം ഇനി ഞാൻ വീണ്ടും വാട്സപ്പ് ഗ്രൂപ്പിലും അയക്കാം. അപ്പൊ നമ്മളത് കറക്റ്റ് ആയിട്ട് ക്ലിക്ക് ചെയ്യുക. ആൻസർ ഏതാണെന്നുണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് കറക്റ്റായ ഉത്തരമാണെങ്കിൽ പച്ച കളറിൽ വരും. തെറ്റാണെന്നുണ്ടെങ്കിൽ ഒരു റെഡ് കളർ അതിന് ചുറ്റും വരും. അങ്ങനെ നമ്മൾ ഓരോ ഉത്തരങ്ങളും ക്ലിക്ക് ചെയ്ത് പോകുന്ന സമയത്ത് പിന്നീട് വരുന്ന ചില ചോദ്യങ്ങൾ, ഇപ്പൊ യൂട്യൂബ് ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പൊ യെസ് എന്ന് പറയാ, അത് ഏതാണെന്ന് പറയാ. ഫേസ്ബുക്ക് ചാനൽ ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ട്. കാരണം ചെയ്യണം കേട്ടോ, ചെയ്തിട്ട് വേണം ഇതൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ. പിന്നെ ഇസ്കോൺ മംഗളൂരിന്റെ ക്വിസ് എവിടെ ചെയ്യാ? ക്വിസസിൽ പോയി ചെയ്യണം. പിന്നീട് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ എങ്ങനെയാന്ന് വെച്ചാൽ അത് കാണിക്കാൻ വേണ്ടിട്ട് ഇപ്പൊ കാണിക്കാം. ഓക്കെ, ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങളുണ്ട്. അതായത് ഇപ്പൊ ഈ ചോദ്യം വായിക്കുന്ന സമയത്ത് കോഴ്സ്, ക്ലാസ് സമയമാറ്റങ്ങൾ, ക്വിസ് പ്രശ്നങ്ങൾ, കോഴ്സുമായി ബന്ധപ്പെട്ട മറ്റ് ആശങ്കകൾ എന്നിവയെ കുറിച്ചുള്ള സംശയങ്ങളുടെ കാര്യത്തിൽ ആരെ ബന്ധപ്പെടാനാകും? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഗ്രൂപ്പ് അഡ്മിൻ, ഗ്രൂപ്പ് വാട്സപ്പ് അഡ്മിൻ, മീറ്റിംഗിലെ കോ ഹോസ്റ്റ്, വെബ്സൈറ്റിൽ വോളണ്ടിയർ ചാറ്റ് പിന്തുണ, ഇത് ഓരോന്നുമല്ല എല്ലാമാണ്. മുകളിലുള്ളവ എല്ലാം എന്ന് നമുക്ക് കൊടുക്കാം. അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വളരെ കുറച്ചൊന്ന് ആലോചിച്ചിട്ട് അതിനനുസരിച്ച് ഉത്തരങ്ങൾ എഴുതുക. അതിനു മുമ്പ് നമ്മുടെ ഫേസ്ബുക്ക് പേജും ചാനലും എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യുക. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ക്ലാസ്സിലുള്ള പാലിക്കേണ്ട ചില മര്യാദകളൊക്കെയാണ് ഇതിൽ തന്നിരിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച് വായിച്ച് ഉത്തരം മനസ്സിലാക്കി ക്ലിക്ക് ചെയ്യുക. പിന്നെ ഇത് നമുക്ക് ചെയ്തു കഴിഞ്ഞിട്ട് ഓരോ ക്വിസിലും നമ്മൾക്ക് ചെയ്യാതെ, ഇതിപ്പോ നമ്മൾ ഏതെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്യാതെ നമ്മൾ ചെക്ക് എന്ന് കൊടുത്താൽ നമുക്ക് മേലൊരു യു മസ്റ്റ് ആൻസർ ദിസ് ക്വസ്റ്റ്യൻ വരും. നമ്മൾ എന്തായാലും ഒരു ആൻസർ കൊടുത്താൽ മാത്രമേ നമുക്ക് അടുത്ത ക്വിസിലോട്ട് പോവാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് അത്. ഇത് ഇന്ന് ചെയ്യേണ്ട ക്വിസാണ് ഡേ 0. അതിനുശേഷം ഇന്ന് തന്നെ നമ്മൾ ഡേ 1 ക്വിസും ചെയ്യണം. ഇതാണ് ഡേ 1 ക്വിസ്. അത് ചെയ്യുന്നതിന് മുൻപ് ഇവിടെ ഈ മെറ്റീരിയൽസ് എന്നുള്ളത് കണ്ടോ? ആ മെറ്റീരിയൽസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇന്ന് ധന്യമാതാജി കാണിച്ചു തന്ന PPTയുടെ PDF വേർഷൻ അവിടെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ട്, മാതാജി ഇപ്പൊ ഇതില് നമ്മൾ ചാറ്റ് ബോക്സിൽ ഞാൻ ഇന്ന് കുറെ സംശയങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. 5ാമത്തെ വിഷമം എന്താണ്, 6ാമത്തെ പാപം എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് സംശയം വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ PDF എടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കാം. അതില് ഇന്ന് മാതാജി പഠിപ്പിച്ചു തന്ന എല്ലാ കാര്യങ്ങളും അതിലുണ്ടാവും. ഇപ്പൊ ഇതാ 18 അധ്യായങ്ങള് 700 ശ്ലോകം ഉണ്ട്. ആദ്യത്തെ ശ്ലോകം എന്താണ്, മീൻസ് യോഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ളത് കണ്ടോ? അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ഇതില് ആ PDF നിങ്ങൾക്ക് സംശയമുള്ള എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇതെടുത്ത് നോക്കിയിട്ട് വീണ്ടും സംശയം തീർത്തിട്ട് ഉത്തരം എഴുതാം. അല്ല നിങ്ങൾക്ക് എല്ലാം ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ്ലി നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ നോട്ട് ആൻസർ ചെയ്യുന്ന രീതിയിൽ പോവാം. ഓക്കെ, അപ്പൊ ഈ PDF എടുക്കുന്നത് വിഷാദത്തിനുള്ള 5 കാരണങ്ങൾ ചോദിച്ചിരുന്നു, അത് ഇതിലുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ എല്ലാ കാര്യങ്ങളും മാതാജി ഇന്ന് ഡിസ്കസ് ചെയ്ത എല്ലാ കാര്യങ്ങളും ഇതിലുണ്ടാവും. അപ്പൊ അത് ചെക്ക് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ ഈ ക്വിസ് ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ ഇതേപോലെ തന്നെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പൊ നമ്മൾ അത് സ്റ്റാർട്ട് ക്വിസ് കൊടുക്കുക. ഇതിൽ ഏതാണോ ഉത്തരം അത് ക്ലിക്ക് ചെയ്യുക. അപ്പൊ താഴെ ചെക്ക് ആൻസർ ചെക്ക് കൊടുക്കുക. അങ്ങനെ ഓരോന്നും ചെയ്തിട്ട് ഈ ഒരു
ഒന്നാമത്തെ അധ്യായത്തിലുള്ള ക്വിസിൽ നിങ്ങൾക്ക് 80% മാർക്ക് കിട്ടിയാൽ മാത്രമേ നിങ്ങൾ അടുത്ത ക്വിസിൽ പോയിട്ട് ചെയ്യുന്നതിൽ അർത്ഥമുള്ളൂ. കുറഞ്ഞത് 80% കിട്ടണം. അത് കുഴപ്പമില്ല, ഒരു പ്രാവശ്യം കിട്ടിയിട്ടില്ലെങ്കിലും വീണ്ടും വീണ്ടും നമ്മൾക്ക് റീസ്റ്റാർട്ട് ക്വിസ് എന്നും റീഡു ദ ക്വിസ് എന്നും എന്നൊക്കെ പറഞ്ഞിട്ട് ഓപ്ഷൻ വരും. അപ്പൊ നമ്മൾക്ക് വീണ്ടും വീണ്ടും അത് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് 100% മാർക്ക് കിട്ടുന്നതാണ് തൃപ്തിയെങ്കിൽ അതുവരെയും നിങ്ങൾക്ക് ആ 100% കിട്ടുന്നത് വരെയും നിങ്ങൾക്ക് ചെയ്തുകൊണ്ടിരിക്കാം. ഓക്കെ, അപ്പൊ ഈ ക്വിസ് ചെയ്യുന്നതിനെ കുറിച്ച് സംശയമില്ല എന്ന് വിചാരിക്കുന്നു. പിന്നൊരു കാര്യം ഞാൻ പറയാം. ഇപ്പൊ ഇവിടെ നമ്മുടെ ക്വിസിന്റെ പേജ് നമ്മൾ ഫസ്റ്റ് പേജ് എടുക്കുന്ന സമയത്ത് നമ്മൾക്ക് ഇതില് ക്വിസിന്റെ ഫസ്റ്റ് പേജ് എടുക്കുന്ന സമയത്ത് ഇവിടെ ഒരു ടിക്ക് കാണുന്നുണ്ട്. വെള്ള കളറിൽ ടിക്കും ഒരു യെല്ലോ കളർ സർക്കിളും കാണുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾ ഇന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ കാണണമെന്നില്ല. ഫോർ എക്സാമ്പിൾ, ഇതിപ്പോ ഞാൻ ചെയ്ത ക്വിസ് ആയതുകൊണ്ടാണ് ഇങ്ങനെ. നമ്മൾ ചെയ്യാത്ത ഒരു ക്വിസ് എടുക്കുകയാണ്. ചെയ്യാത്ത ഒരു ക്വിസ് എടുക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് കാണുക. ഇവിടെ ഒരു ഗ്രേ കളർ ചെറിയ ലൈറ്റ് ആയിട്ടുള്ള സർക്കിൾ ഉണ്ടാവും. പിന്നെ ഈ ലോങ് ആയിട്ട് 0% കംപ്ലീറ്റ് എന്നാണ് കാണിക്കുക. അപ്പോ അത് ചെയ്തിട്ടില്ല എന്നാണ്. നിങ്ങൾ ഇത് ചെയ്യും തോറും, ഈ ക്വിസ് ചെയ്യും തോറും ഇവിടെ പെർസെൻറ്റേജും കൂടും. ഇവിടെ അവസാനം 100% കംപ്ലീറ്റ് ആവും. എല്ലാത്തിലും ഈ ഒരു യെല്ലോ സർക്കിളും വരും. അതാണ് നിങ്ങൾ ക്വിസ് ചെയ്ത് കഴിഞ്ഞു, നിങ്ങൾക്ക് 80% മാർക്ക് കിട്ടി എന്നുള്ളതിന് തെളിവ്. പിന്നെ നമ്മൾ 18 ദിവസത്തെയും ക്വിസ് കഴിഞ്ഞതിന് ശേഷം ഈ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം. ആ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുന്ന സമയത്ത് നമുക്കിത് നമ്മുടെ ഒരു സർട്ടിഫിക്കറ്റ് ഇവിടെ കിടക്കും. അടുത്ത വിൻഡോയില് നമുക്ക് നമ്മൾ 18 ദിവസം കോഴ്സ് കഴിഞ്ഞതിന്റെ സർട്ടിഫിക്കറ്റ് കിടക്കും. ധൃതി പിടിച്ച് എല്ലാം കൂടെ ഇന്ന് ചെയ്യണ്ട. അപ്പൊ നമുക്ക് ഡേറ്റ് തെറ്റായിട്ടാ വരിക. കാരണം ഇത് കഴിഞ്ഞ മാസം സർട്ടിഫിക്കറ്റ് ആണ്. അവസാന ദിവസങ്ങളാവുമ്പോഴേ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുള്ളൂ ഡേറ്റ്. അപ്പൊ 18 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ 6th June 2 എന്നുള്ള ഡേറ്റ് ആണ് വരിക. ഇവിടെ ഡൗൺലോഡ് എന്നുള്ള ഈ ഒരു താഴോട്ട് ആരോ മാർക്കുള്ള ഇത് കൊടുത്താൽ നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ ഫോണിലെങ്കിൽ ഫോണിൽ ഡൗൺലോഡ് ആയി കിടക്കും. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ക്വിസ് ചെയ്ത് സർട്ടിഫിക്കറ്റ് എടുക്കുന്ന പ്രൊസീജിയർ. ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഹരേ കൃഷ്ണ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഇന്ന് തന്നെ ഈ ഡേ 0യും ഡേ 1ഉം ചെയ്യണോ അതോ നാളെ ചെയ്താലും മതിയോ? അങ്ങനെ ഇന്ന് തന്നെ ചെയ്യണം എന്ന് നിർബന്ധമില്ല. പക്ഷെ ഇനിയിപ്പോ നാളത്തെ ക്ലാസ് വരുമ്പോ നാളത്തെ ക്വിസ് വീണ്ടും ചെയ്യണ്ടേ? അപ്പൊ അതൊരു നമുക്കൊരു ബേർഡൻ ആവും. എല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യേണ്ട ഒരു ആവശ്യം വരും. അപ്പൊ മാക്സിമം നാളെ വൈകുന്നേരത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിന് മുൻപ് ചെയ്യാൻ നോക്കുക. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. വേറെ സംശയമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മീറ്റിംഗ് ലീവ് ചെയ്യാം. ഇതിന്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പില് ഗ്രൂപ്പിൽ ഞാൻ അയച്ചു വിടാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ നമുക്ക് 1 മണിക്കൂർ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പൊ മെസ്സേജ് അയച്ച് ചോദിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ പേഴ്സണൽ ആയിട്ട് മെസ്സേജ് അയക്കാം. വിളിച്ചാൽ കിട്ടില്ല. ഓക്കെ, മിനി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി, അപ്പൊ നമുക്ക് മീറ്റിംഗ് വൈൻഡ് അപ്പ് ചെയ്യാം അല്ലെ മാതാജി? ആർക്കും സംശയം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.